ഇതിന്റെ മുന്നേ ആയിട്ട്. ശ്രീ നരസിംഹ കവചം, നരസിംഹ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള നരസിംഹ കവചം നമുക്ക് എല്ലാവർക്കും ഒരു ചൊല്ലാം. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. കാണാവോ? സ്ക്രീനിൽ കാണാവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നില്ല. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ എല്ലാവരും ചൊല്ലുക കേട്ടോ. നമുക്ക് ഭക്തിയിലെ തടസ്സങ്ങളൊക്കെ നീക്കാൻ, നല്ല രീതിയിൽ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാനായിട്ട് നരസിംഹ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. നരസിംഹ ഭഗവാൻ അത്രയും കാരുണ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം നരസിംഹ ഭഗവാന്റെ ആവിർഭാവ തിഥിയിൽ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ല രീതിയിൽ ഭക്തി ചെയ്യാനായിട്ട്. നരസിംഹ കവചം വക്ഷേ പ്രഹ്ലാദേനോദിതം പുരാ സർവരക്ഷാകരം പുണ്യം സർവോപദ്രവനാശനം സർവസമ്പത്കരം ചൈവ സർവദോഷപ്രദായകം തത്വാ നരസിംഹം ദേവീശം ഹേമസിംഹാസനസ്ഥിതം വിവൃദ്ധാസ്യം ത്രിനയനം ശരദിന്ദു സമപ്രഭം ലക്ഷ്മ്യാലിംഗിതവാമാംഗം വിഭൂതിഭിരുപാശ്രിതം ചതുർഭുജം കോമളാംഗം സ്വർണകുണ്ടലശോഭിതം ശ്രിയാസുശോഭിതോരസ്തം രത്നകേയൂരമുദ്രിതം തപ്തകാഞ്ചന സങ്കാശം പീതനിർമ്മലവാസസം ഇന്ദ്രാദീസുരമൗലിസ്താസുരന്മാണിക്യദീപ്തിഭി വിരാജിതപദദ്വന്ദ്വം ശംഖചക്രാദിഭേദിഭി ഗരുത്മദാച വിനയാ സ്തൂയമാനം മുദാന്വിതം സുഹൃത്കമലസംവാസം കവചം പടേത് നരസിംഹോ മേ ശിരപ്പാദു ലോകരക്ഷാർത്ഥ സംഭവ സർവഗോപിസ്തംഭവാസോ ഫാലം മേ രക്ഷതു ധ്വനിം നരസിംഹോ മേ ദൃശോ പാദു സോമസൂര്യാഗ്നിലോചന സ്മൃതിം മേ പാദു നൃഹരി മുനിവര്യസ്തുതി പ്രിയാ നാസം മേ സിംഹനാസസ്തു മുഖം ലക്ഷ്മീ മുഖപ്രിയ സർവവിദ്യാധിപപ്പാദു നരസിംഹോ രസനാ മമ വക്രം പാദിന്ദുവദനം സദാ പ്രഹ്ലാദവന്ദിത നരസിംഹ പാദു മേ കണ്ഠം സ്കന്ദോ ഭൂപരണാന്തകൃത് ദിവ്യാസ്ത്രശോഭിതഭുജഃ നരസിംഹ പാദു മേ ഭുജോ കരോ മേ ദേവവരദോ നരസിംഹ പാദു സർവദഃ ഹൃദയം യോഗിസാദൃശ്യ നിവാസം പാദു മേ ഹരി മദ്യം പാദു ഹിരണ്യാക്ഷ വക്ഷകുക്ഷി വിദാരണഃ നാഭിം മേ പാദു നൃഹരി സ്വനാഭി ബ്രഹ്മ സംസ്ഥിതഃ ബ്രഹ്മാണ്ഡക്കോടയകഡ്യാം വിസ്യാസോ പാദു മേ കടിം ഗുഹ്യം മേ പാദു ഗുഹ്യാനാം മന്ത്രാണാം ഗുഹ്യരൂപദൃക് ഊരു മനോഭവ പാദു ജാനൂനി നരരൂപദൃക് ജംഗേ പാദുധരാപാര ഹർത്തായോസോ നൃകേസരി സുരരാജ്യപ്രദ പാദു പാദോ മേ നൃഹരീശ്വരഃ സഹസ്രശീർഷാ പുരുഷഃ പാദു മേ സർവശസ്തനും മഹോഗ്രപൂർവദ പാദു മഹാവീരാഗ്രജോഗ്നിദാ മഹാവിഷ്ണുർദക്ഷിണേതു മഹാജാലസ്തു നൈര്യതഃ പശ്ചിമേ പാദു സർവേഷു ദിശി മേ സർവതോമുഖഃ നരസിംഹ പാദു വായവ്യാം സൗമ്യാഭൂഷണ വിഗ്രഹ
ഈശാന്യം പാതു ഭദ്രോ മേ സർവമംഗളദായക സംസാര ഭയദ പാതു മൃത്യോർമൃത്യുന്ന കേസരി ഇതം നരസിംഹ കവചം പ്രഹ്ലാദ മുഖമണ്ഡിതം ഭക്തിമാനേ പടേ നിത്യം സർവപാപൈ പ്രമുച്യതേ പുത്രവാൻ ധനവാൻ ലോകേ ദീർഘായുരുപജായതേ യം യം കാമയതേ കാമം തം തം പ്രാപ്നോത്യ സംശയം സർവത്ര ജയമാപ്നോതി സർവത്ര വിജയീ ഭവേത് ഭൂമ്യന്തരീക്ഷ ദിവ്യാനാം ഗ്രഹാണാം വിനിവാരണം വൃശ്ചികോരക സംഭൂതാ വിശാപഹരണം പരം ബ്രഹ്മരാക്ഷസയക്ഷാണാം ദുരോത്സാരണ കാരണം ഭുർജേവാ താളപത്രേവാ കവചം ലിഖിതം ശുഭം കരമൂലേ ധൃതം യേന സിദ്ധേയു കർമ്മ സിദ്ധയാ ദേവാസുരമനുഷ്യേഷു സ്വം സമേവാ ജയം ലഭേത് ഏകസന്ധ്യം ത്രിസന്ധ്യം വാ യപ്പടേ നിയതോ നരഃ സർവമംഗളമാംഗല്യം മുക്തിം ച വിന്ദതി താത്രിംശതി സഹസ്രാണി പടേ ശുദ്ധാത്മനാം നൃണാം കവചസ്യാസ്യ മന്ത്രസ്യ മന്ത്രസിദ്ധി പ്രജായതി അനേന മന്ത്രരാജേന കൃത്വാ ഭസ്മാഭിമന്ത്രണം തിലകം വിന്യസേദസ്തു തസ്യാഗ്രഹഭയം ഹരേത് ത്രിവാരം ജപമാനസ്തു ദത്തം ഭാര്യാഭിമന്ത്ര ച പ്രാശിയോദ്യോ നരോ മന്ത്രം സിംഹധ്യാനമാചരേ തസ്യ രോഗ പ്രണശ്യന്തി യശസ്യുകുഷി സംഭവ കിമത്ര ബഹുനോക്തേന നൃസിംഹോ സദൃശോ ഭവേത് മനസാ ചിന്തിതം യത്തു സതച്ഛാപ്നോത്യ സംശയം ഗർജന്തം ഗർജയന്തം നിജഭുജപടലം സ്ഫോടയന്തം ഹടന്തം ദീപന്തം താപയന്തം ദിദിജം ക്ഷേപയന്തം ക്ഷിപന്തം ക്രന്ദന്തം രോഷയന്തം ദിശിസദം സംഹരന്തം വരന്തം ഭീഷന്തം ഗൂർണയന്തം കരനികരശതേ ദിവ്യസിംഹം നമാമി ഇത് ശ്രീ ബ്രഹ്മാണ്ഡ പുരാണേ പ്രഹ്ലാദോക്തം ശ്രീ നരസിംഹ കവചം സമ്പൂർണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നരസിംഹ കവചം സ്തോത്രം की जय. नरसिंह भगवान की जय. प्रहलाद महाराज की जय. श्रील प्रभुपाद की जय. ഇവിടെ പ്രഹ്ലാദ് മഹാരാജ് നരസിംഹ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതും നരസിംഹ ഭഗവാന്റെ അഹേതുകമായിട്ടുള്ള കാരുണ്യത്തെ കുറിച്ച് പറയുന്ന ഒരു ശ്ലോകമാണ്. ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധത്തിലെ 9-ാം അധ്യായത്തിലെ 26-ാമത്തെ ശ്ലോകം. അധ്യായം മുഴുവനായിട്ടും പ്രഹ്ലാദ് മഹാരാജിന്റെ പ്രാർത്ഥനകളാണ്. നരസിംഹ ഭഗവാൻ ഹിരണ്യകശിപുവിനെ വധിച്ചിട്ടും ആ ഉഗ്രരൂപം കോപത്തെ എന്താ പറയാ കോപം ശമിക്കാതെ അതേ രൂപത്തിൽ തന്നെ നിൽക്കുന്നു. എല്ലാ ദേവന്മാരും ഭയപ്പെട്ടു. ബ്രഹ്മാവും മറ്റുള്ള ശിവനും മഹാലക്ഷ്മി പോലും ഭയപ്പെടുകയുണ്ടായി. ആരും അടുത്തേക്ക് പോവാൻ തയ്യാറായിരുന്നു. ബ്രഹ്മാവ് പ്രഹ്ലാദ് മഹാരാജാവിനോട് പറയുകയുണ്ടായി, എന്താണ്, ഈ നരസിംഹ ഭഗവാൻ നിനക്കായിട്ട് അവതരിച്ചതാണ്. ഈ നരസിംഹ ഭഗവാന്റെ കോപം ശാന്തനാക്കാൻ ആർക്കേ സാധിക്കൂ? നിനക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയുവാനെ പ്രഹ്ലാദ് മഹാരാജാവ് ആ നരസിംഹ ഭഗവാന് സ്തുതികൾ അർപ്പിക്കുകയും ആ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും നരസിംഹ ഭഗവാനെ ശാന്തനാക്കുകയും അദ്ദേഹത്തിന് ആ പുഷ്പഹാരം സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെ സമ്മറി നമുക്ക് നോക്കാം. ഈ ഒരു ശ്ലോകം നോക്കിയിട്ട് പിന്നീട്. ഓക്കെ. ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധം 9-ാം അധ്യായം 26-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ.
കാഹം രജപ്രഭവൈശ തമോ അധികൈ അസ്മിൻ ജാതസുരേതരകുലേ ക്വത്വവാനുകമ്പ ന ബ്രഹ്മണോ ന തു ഭവസ്യ ന വീരമായാം യന്മേർപിത ശിരസി പത്മകരപ്രസാദഃ കാഹം ക്വാഹം രജപ്രഭവൈശ തമോ അധികേയസ്മിൻ ജാതസുരേതരകുലേ ക്വത്വവാനുകമ്പഃ ന ബ്രഹ്മണോ ന തു ഭവസ്യ ന വൈരമായ യന്മേർപിത ശിരസി പത്മകരപ്രസാദഃ. ഹരേ കൃഷ്ണ. അപ്പോ എല്ലാവർക്കും രണ്ട് പ്രാവശ്യം ഈ ശ്ലോകം ചൊല്ലാം. ഇന്ന് കുറച്ച് നരസിംഹഭഗവാന്റെ കുറെ ലീലകളൊക്കെ നമുക്ക് പറ്റുമെങ്കിൽ ഒന്ന് നോക്കാം. അതുകൊണ്ട് ഓരോരോ ആൾക്കാർക്കായിട്ടുള്ള ശ്ലോകം ചൊല്ലലില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വാഹം രജപ്രഭവൈശ തമോദികേസ്മിൻ ജാതസുരേതരകുലേ ക്വത്വവാനുകമ്പാ ന ബ്രഹ്മണോ ന തു ഭവസ്യ ന വൈരമായാ യന്മേർപിതാ ശിരസി പത്മകരപ്രസാദഃ. കാഹം രജപ്രഭവൈശ തമോദികേസ്മിൻ ജാതസുരേതരകുലേ ക്വത്വവാനുകമ്പാ ന ബ്രഹ്മണോ ന തു ഭവസ്യ ന വൈരമായാ യന്മേർപിത ശിരസി പത്മകരപ്രസാദഃ. ഹരേ കൃഷ്ണ. ഓക്കെ, എല്ലാവരോടും ഇന്ന് ക്ഷമ ചോദിക്കുന്ന എല്ലാവരും നേരത്തെ കൈയൊക്കെ എടുത്തിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ നമുക്ക് കൂടുതൽ നോക്കാം എന്ന് വിചാരിച്ചിട്ട് നരസിംഹഭഗവാന്റെ ഓരോരോ കാര്യങ്ങളും. ഓക്കെ, ഇവിടെ ഇതിന്റെ വിവർത്തനം ആവർത്തി നോക്കാം. അല്ലയോ പരമപുരുഷനായ ഭഗവാനെ, ഞാൻ നരകീയമായ രജസ്തമോ ഗുണങ്ങൾ നിറഞ്ഞ കുടുംബത്തിൽ ജനിച്ചവനാകിയാൽ എന്റെ അവസ്ഥ എന്താണ്? പ്രഹ്ലാദ് മഹാരാജാവ് എന്താണ്? അസുരകുലത്തിലാണ് ജനിച്ചിട്ടുള്ളത് അല്ലെ, അസുരന്റെ പുത്രനായിട്ടാണ് ജനിച്ചത്. അങ്ങ് ബ്രഹ്മദേവനും മഹാദേവനും ഭാഗ്യദേവതയായ ലക്ഷ്മിക്ക് പോലും നൽകാത്ത അങ്ങയുടെ അകാരണമായ കാരുണ്യത്തെ പറ്റി എന്ത് പറയാൻ? ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഭഗവാനെ ബ്രഹ്മാവും ശിവനും, അതുപോലെ തന്നെ പ്രിയപ്പെട്ട പത്നിയായിരിക്കുന്ന ഭാഗ്യദേവത ലക്ഷ്മി ദേവി അല്ലെ. അവർക്കൊന്നും ലഭിക്കാത്ത അങ്ങയുടെ കാരുണ്യം അങ്ങ് എന്റെ മേൽ വർഷിച്ചിരിക്കുന്നു എന്നാണ്. അവിടുന്ന് ഒരിക്കലും അവിടുത്തെ കരപങ്കജം അവരുടെ ശിരസിന്മേൽ വെച്ചിട്ടില്ല, പക്ഷേ അങ്ങത് എന്റെ ശിരസിൽ വെച്ചു. അതാണ് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ളവരാണ് മഹാദേവനും ബ്രഹ്മാവും ലക്ഷ്മി ദേവിയൊക്കെ അല്ലെ. അവർക്ക് പോലും ലഭിക്കാത്ത കാരുണ്യമാണ് ഏറ്റവും പതീതനായിരിക്കുന്ന അസുരകുലത്തിൽ ജനിച്ചിരിക്കുന്ന എന്നോട് അങ്ങ് കാണിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ നരസിംഹ ഭഗവാൻ അല്ലെ പ്രഹ്ലാദ് മഹാരാജിനെ പിടിച്ച് മടിയിലിരുത്തിയിട്ട് ശിരസില് കൈവച്ച് അനുഗ്രഹിക്കുകയുണ്ടായി. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീലപ്രഭുപാദ താനൊരു അസുര കുടുംബത്തിൽ ജനിച്ചവനായിട്ടും നരസിംഹ ഭഗവാൻ ബ്രഹ്മദേവന്റെയോ മഹാദേവന്റെയോ ഭഗവാന്റെ ചിരന്തന സഖിയും ഭാഗ്യദേവതയുമായ ലക്ഷ്മി ദേവിയുടെയോ ശിരസിൽ വെച്ചിട്ടല്ലാത്ത അദ്ദേഹത്തിന്റെ കരപങ്കജം ദയാപൂർവം തന്റെ ശിരസിന്മേൽ വെച്ചതിനാൽ ഭഗവാന്റെ ആ ഹൈതുകമായ കാരുണ്യത്തിൽ പ്രഹ്ലാദ് മഹാരാജാവ് അത്യന്തം ആശ്ചര്യപ്പെട്ടു. അകാരണമായ കാരുണ്യത്തിന്റെ അർത്ഥം ഇതാണ്. ഭഗവാന്റെ അഹേതുകമായിട്ടുള്ള കാരുണ്യം അയാളുടെ ഭൗതികാവസ്ഥ പരിഗണിക്കാത്ത ആരിലും ചൊരിയപ്പെടും.
ഭൗതിക പദവി എന്തു തന്നെയായാലും ഭഗവാനെ ആരാധിക്കുവാൻ എല്ലാവരും അർഹരാണ്. എന്താ പറയുന്നത്? ഭഗവാന്റെ അഹേതുകമായിട്ടുള്ള കാരുണ്യം എന്ന് പറയുന്നത് ഇതാണ്. ആ കാരുണ്യം നേടാൻ ഒരിക്കലും യോഗ്യനല്ലെങ്കിലും ഭഗവാൻ കാരുണ്യം നൽകും. ഇതുപോലെ തന്നെയാണ് ആ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ആ ശ്രീ ചൈതന്യ മഹാപ്രഭുവും അങ്ങനെയായിരുന്നു. എല്ലാവർക്കും കാരുണ്യം നൽകുന്ന ആരാണ് യോഗ്യൻ ആരാണ് അയോഗ്യൻ എന്ന് നോക്കാതെ അല്ലെ. അപ്പോൾ ഇവിടെ ബ്രഹ്മാവിന്റെയും ശിവന്റെയും ലക്ഷ്മി ദേവിയുടെ ഒക്കെ പൊസിഷൻ നോക്കുമ്പോൾ ഒരു അസുരന്റെ പുത്രൻ എന്ന് പറയുന്നത് അദ്ദേഹം ഒരിക്കലും അത്ര ഉയർന്ന സ്ഥാനത്തിലല്ല അല്ലെ. എന്നാൽ ഭഗവാന് പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരുടെ അവരുടെ കുലമോ ജാതിയോ രൂപമോ അല്ലെ ഒന്നും തന്നെ ഭഗവാന് പ്രശ്നം അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. പ്രഭുപാദർ പറയുന്നു അഹൈതുകമായിട്ടുള്ള കാര്യം അല്ലെ. അതുപോലെ തന്നെയാണ് ശ്രീല പ്രഭുപാദരിലൂടെ നമുക്കത് ലഭിക്കുന്നത് അല്ലെ. ശ്രീല പ്രഭുപാദര് എല്ലാവർക്കും കൃഷ്ണാബോധം നൽകിയിട്ടുണ്ട് അല്ലെ. ഓരോരോ കാര്യങ്ങൾ നൽകാനായിട്ടും ഓരോരോ ആൾക്കാർ അല്ലെ ഓരോ കാര്യങ്ങൾക്കും ഒരു നിശ്ചിത യോഗ്യത വേണം എന്നൊക്കെ പറയും. അപ്പോ എന്നാൽ ഭഗവാൻ ഇതൊന്നും നോക്കുന്നില്ല. ആരാണ് യോഗ്യൻ അയോഗ്യൻ എന്നൊന്നും നോക്കാതെ ആ കാരുണ്യം ചൊരിയുകയാണ്. അതന്നെയാണ് നമുക്ക് ചില പ്രഭുപാദരിലൂടെയും ആചാര്യന്മാരിലൂടെയൊക്കെ ലഭിക്കുന്നത്. നമ്മൾ അതിനെ ഒരിക്കലും യോഗ്യതയല്ല യോഗ്യതയില്ല നമുക്ക് ആ കാരുണ്യം ലഭിക്കുവാനായിട്ട്. എങ്കിലും അവർ നമ്മോട് കാരുണ്യം കാണിക്കും. ഇത് ഭഗവത്ഗീത 14:26 സ്ഥിരീകരിച്ചു. മാംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീദൈത്യാൻ ബ്രഹ്മഭൂയായ കൽപ്പതി. ഏതു പരിതസ്ഥിതിയിലും പിഴക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഭഗവത് സേവനത്തിൽ നിരന്തരം മുഴുകുന്നവൻ ആധ്യാത്മിക ലോകത്തിൽ പ്രതിഷ്ഠനാകുന്നു. അയാൾ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടുന്നില്ല. പ്രഹ്ലാദൻ ആധ്യാത്മിക തലത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ അദ്ദേഹത്തിന് രജോ തമോ ഗുണത്തിൽ നിന്നും ജനിച്ച ശരീരം കൊണ്ട് ഒന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. രജസ്തമോ ഗുണങ്ങളെ ശ്രീമദ് ഭാഗവതം 1:2-19 കാമം എന്നും ലോപം എന്നും വിവരിച്ചു. തഥാ രജസ്തമോ ഭാവ കാമലോപാദയശ്ചയേ. ഒരു മഹാഭക്തനായിരുന്നതിനാൽ പിതാവിൽ നിന്നും ജനിച്ച ശരീരം രജസ്തമോ ഗുണങ്ങളുടേതാണെന്ന് പ്രഹ്ലാദൻ കരുതിയിരുന്നു. പക്ഷേ പൂർണ്ണമായും ഭഗവത് സേവനത്തിൽ മുഴുകിയതിനാൽ അദ്ദേഹത്തിന്റെ ശരീരം ഭൗതിക ലോകത്തിൻ്റെതായില്ല. പരിശുദ്ധനായ വൈഷ്ണവന്റെ ശരീരം ഈ ജീവിതത്തിൽ തന്നെ ആധ്യാത്മീകരിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് ഇരുമ്പ് അഗ്നിയിൽ ചുട്ടുപഴുത്തു കഴിയുമ്പോൾ അത് അഗ്നിയായി മാറുന്നത് പോലെ ഭക്തന്മാരുടെ ഭൗതികം എന്ന് പറയപ്പെടുന്ന ശരീരങ്ങൾ പൂർണ്ണമായും ഭഗവത് സേവനത്തിൽ മുഴുകുന്നതിനാൽ അഥവാ നിരന്തരം ആധ്യാത്മിക ജീവിതത്തിന്റെ അഗ്നിയിലായതിനാൽ അവ പദാർത്ഥവുമായി ഒരിക്കലും ബന്ധവുമില്ലാതെ തികച്ചും ആധ്യാത്മികമായി തീരുന്നു. വിശ്വമാതാവായ ഭാഗ്യദേവത ഭഗവാന്റെ നിത്യസഖിയായിട്ട് പോലും ഭഗവാന് മറ്റാരിലും അധികം താല്പര്യം സ്വഭക്തന്മാരോടായതിനാൽ അവിടുന്ന് പ്രഹ്ലാദ് മഹാരാജാവിന് നൽകിയത്ര കാരുണ്യം ഭാഗ്യദേവതയ്ക്ക് നൽകിയില്ലെന്ന് ചില മധ്വാചാര്യരും അഭിപ്രായപ്പെടുന്നു. എന്താ പറയുന്നത്? തന്റെ പ്രിയപ്പെട്ട പത്നിയാണ്, നിത്യസഖിയാണ് ലക്ഷ്മി ദേവി അല്ലെ. അവർക്ക് പോലും ലഭിക്കാത്ത കാരുണ്യമാണ് ഇപ്പോഴ് പ്രഹ്ലാദ് മഹാരാജാവിന് ലഭിച്ചത് എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് ചില മധ്വാചാര്യർ പറയുന്നു. മധ്വാചാര്യർ അഭിപ്രായപ്പെടുന്നു മറ്റു വാക്കുകളിൽ ഭക്തിയുത സേവനം അത്രമേൽ മഹത്വപൂർണമാകിയാൽ താഴ്ന്ന കുടുംബങ്ങളിൽ ജനിക്കുന്നവർ പോലും അത് അനുഷ്ഠിക്കുമ്പോൾ ഭഗവാൻ അത് ഭാഗ്യദേവതയുടെ സേവനത്തിന് നൽകുന്നതിലേറെ മൂല്യം നൽകി സ്വീകരിക്കും. ഊർധ്വലോകങ്ങളിൽ ജീവിക്കുന്ന ബ്രഹ്മാവും ദേവേന്ദ്രനും ഇതര ദേവന്മാരും വേറെ അവബോധത്തിൽ സ്ഥിതി ചെയ്യുന്നവരാകിയാൽ ചിലപ്പോഴൊക്കെ അസുരന്മാർ സൃഷ്ടിക്കുന്ന കുഴപ്പങ്ങളിൽ അകപ്പെടാറുണ്ട്. പക്ഷെ ഒരു ഭക്തൻ താഴ്ന്ന ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ പോലും ഏതു പരിതസ്ഥിതിയിലും കൃഷ്ണാബോധത്തിന് കീഴിൽ ഒരു കുഴപ്പത്തിലും അകപ്പെടാതെ ജീവിതം ശരിയായി ആസ്വദിക്കുന്നു. പരതഃ സ്വതഃ കർമ്മതഃ. സ്വമേധയാ പ്രവർത്തിച്ചാലും അന്യരാൽ ഉപദേശിക്കപ്പെട്ടാലും അഥവാ ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടാലും അവൻ എല്ലാ അർത്ഥത്തിലും ജീവിതം ശരിയായി ആസ്വദിക്കും.
ഇത് സംബന്ധിച്ച് മധ്വാചാര്യർ ബ്രഹ്മതർക്കത്തിൽ നിന്നും താഴെ കൊടുത്തിട്ടുള്ള ശ്ലോകം ഉദ്ധരിച്ചിരിക്കുന്നു. ശ്രീ ബ്രഹ്മ ബ്രാഹ്മവീന്ദ്രാദി കഥ സ്ത്രീ പുരുഷുതാ തത് അന്യേ ച കർമാദേവ സദാ മുക്തോ സ്മൃതാവപി ഹരിഭക്തോ ച തജ്ഞാനേ സുഖേ ച നിയമേന തു പരതസ്വത കർമ്മദോ വാ ന കദശ്ചിത് തദന്യതഃ. ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 27-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ നൈഷാ പരാപരമതിർഭവതോ നനുസ്യാ ചന്ദോർയദാത്മസൂർദോ ജഗതസ്തദാപി സംസേവയാ സുരതരോരിവതേ പ്രസാദഃ സേവാനുരൂപമുദയോ ന പരാപരത്വം. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങേക്ക് ഉയർന്നതെന്നോ താഴ്ന്നതെന്നോ ഉള്ള ഭേദസങ്കല്പമില്ലാതിനാൽ അങ്ങൊരു സാധാരണ ജീവസത്തയെ പോലെ മിത്രമെന്നോ ശത്രുവെന്നോ ഹിതമെന്നോ അഹിതമെന്നോ ആരെയും ഒന്നിനെയും വ്യവച്ഛേദിക്കുന്നില്ല. എന്നിരുന്നാലും അങ്ങ് ഒരുവന്റെ സേവനത്തിനനുസരിച്ച് അവന് അനുഗ്രഹങ്ങൾ നൽകുന്നു. ഒരു കൽപ്പവൃക്ഷം ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ നോക്കാതെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഫലങ്ങൾ നൽകുന്നത്. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഭഗവത്ഗീത 4:11 ഭഗവാൻ വ്യക്തമായി പറയുന്നു, യേ യഥാ മാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം. ഒരുവൻ എന്നെ ശരണം പ്രാപിക്കുന്നതനുസരിച്ചിട്ട് ഞാൻ അവനെ ഫലം നൽകുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ പ്രസ്താവിക്കപ്പെട്ടുള്ളതുപോലെ ജീവേര സ്വരൂപ ഹോയ് കൃഷ്ണേര നിത്യദാസ. ഓരോ ജീവസത്തെയും കൃഷ്ണന്റെ ശാശ്വത ദാസനാണ്. ഒരു ജീവസത്ത അനുഷ്ഠിക്കുന്ന സേവനത്തിനനുസരിച്ചിട്ട് അവനെ ഇതാ എന്നോട് ദൃഢമയത്തിലുള്ള ഒരു വ്യക്തി, ഇതാ എനിക്ക് ഇഷ്ടമില്ലാത്ത ആൾ എന്ന തരത്തിലുള്ള വേദചിന്ത ഒരിക്കലും ഇല്ലാത്ത കൃഷ്ണനിൽ നിന്നും സ്വാഭാവികമായി അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. കൃഷ്ണൻ എല്ലാവരോടും അദ്ദേഹത്തെ ശരണം പ്രാപിക്കുവാൻ ഉപദേശിക്കുന്നു. സർവധർമാൻ പരിത്യജ മാമേകം ശരണം. ആ ശരണം തേടലിന്റെയും ഭഗവാന് വേണ്ടി നിർവഹിക്കുന്ന സേവനങ്ങളുടെയും അനുപാതത്തിലായിരിക്കും ഒരുവന്റെ ഭഗവാനുമായുള്ള ബന്ധം. അപ്രകാരം സമസ്ത ലോകങ്ങളിലെയും ജീവസത്തകളുടെ ഉന്നതമോ അധമോ ആയ പദവികൾ ജീവസത്തകൾ സ്വയമാണ് തിരഞ്ഞെടുക്കുന്നത്. ഒരുവൻ ഭഗവാനിൽ നിന്നും എന്തെങ്കിലും സഹായം ആഗ്രഹിക്കുന്ന പക്ഷം അവന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള അനുഗ്രഹങ്ങൾ നൽകുന്നു. ഉന്നത ലോകങ്ങളിലേക്ക്, സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാനാണ് ഒരുവന്റെ അഭിലാഷമെങ്കിൽ അവൻ അവിടങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. ഒരുവനെ ഒരു വരാഹമായി അഥവാ പന്നിയായി ഭൂമിയിൽ തുടരാനാണ് താല്പര്യമെങ്കിൽ അവന്റെ താല്പര്യം സഫലമാക്കി കൊടുക്കും. അതിനാൽ ഒരുവന്റെ അവസ്ഥ നിശ്ചയിക്കപ്പെടുന്നത് അവന്റെ ആഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഉന്നതമോ അധമോ ആയ അസ്തിത്വങ്ങൾക്ക് ഭഗവാൻ ഉത്തരവാദിയല്ല. ഇത് വളരെ സ്പഷ്ടമായി ഭഗവത്ഗീത 9:25 ഭഗവാൻ തന്നെ വിവരിക്കുന്നു. യാന്തി ദേവവ്രതാ ദേവാൻ പിതർയാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേശ യാന്തി മദ്യാജിനോപിമാം. ചില ആളുകൾ സ്വർഗീയ ലോകങ്ങളിലേക്കും ചിലർ പിതൃലോകങ്ങളിലേക്കും ഉയർത്തപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ ചിലർ ഭൂമിയിൽ തന്നെ തുടരാൻ ഇഷ്ടപ്പെടുന്നു. പക്ഷെ ഒരുവൻ സ്വഭവനത്തിലേക്ക് അഥവാ ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുവാൻ താല്പര്യപ്പെടുന്ന പക്ഷം അവനെ അവിടേക്കും ഉയർത്തപ്പെടും. ഭഗവത് കാരുണ്യത്താൽ ഭക്തന്റെ അഭ്യർത്ഥനയനുസരിച്ച് അവന് ഫലം നൽകുന്നു. ഇവിടെ എനിക്ക് പ്രിയങ്കരനായ ഒരു വ്യക്തി, എനിക്ക് താല്പര്യമില്ലാത്ത ഒരു വ്യക്തി എന്ന് ഭഗവാൻ വേർതിരിക്കുന്നില്ല. അദ്ദേഹം എല്ലാവരുടെയും അഭിലാഷങ്ങൾ സഫലീകരിക്കുന്നു. അതിനാൽ ശാസ്ത്രങ്ങൾ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു, അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരതി തീവ്രേണ ഭക്തിയോഗേന യചേതാ പുരുഷം പരം. ഒരുവൻ അകാമനാണെങ്കിലും എല്ലാ ആഗ്രഹങ്ങളും ഉള്ളവനാണെങ്കിലും മുക്തി ആഗ്രഹിക്കുന്നവനാണെങ്കിലും തീവ്രമായ ഭക്തിയോടെ കൃഷ്ണാവത്തിലെത്തിക്കുന്ന പരിപൂർണത നേടാൻ വേണ്ടി പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയാണ് വേണ്ടത് എന്ന് ശ്രീമദ് ഭാഗവതം 2:3 പറഞ്ഞിരിക്കുന്നു. ഒരുവന്റെ സ്ഥിതിക്കനുസരിച്ച് ഒരു ഭക്തനോ കർമ്മിയോ ജ്ഞാനിയോ എന്തായിത്തീരാനാണ് അവൻ ഇച്ഛിക്കുന്നതെങ്കിലും ഭഗവത് സേവനത്തിൽ പൂർണ്ണമായി മുഴുകുന്നതിലൂടെ അവനത് നേടാൻ കഴിയും. ചില പ്രഭുപാദ
നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ് ജയന്തായ ഗുരുപ്രേമാനന്ദ. ഓക്കെ, മനോഹരമായിട്ടുള്ള നരസിംഹ ഭഗവാന്റെ രൂപമാണ് മായാപ്പൂരിലെ ചന്ദനമൊക്കെ ചാർത്തിക്ക്. ഓക്കെ, അപ്പോ ഈ ശ്ലോകത്തിലൂടെ നരസിംഹ ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. അപ്പോ ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് ഒരു യോഗ്യതയും ആവശ്യമില്ല അല്ലെ. ഭഗവാനില് വിശ്വാസം ഉണ്ടായാൽ മതി അല്ലെ, ഭക്തി ഉണ്ടായാൽ മതി അല്ലെ. ഭക്തിയും വിശ്വാസം ഉണ്ടെങ്കിൽ വേറെ യാതൊരു യോഗ്യതയും ആവശ്യമില്ല എന്നാണ്. ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജ് തന്നെ പറയുന്നു, ഞാൻ അത്രയും രജസ്തമോ ഗുണങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു അസുരന്റെ കുലത്തിലാണ് ജനിച്ചിട്ടുള്ളത്, അസുരകുലത്തിലാണ് ജനിച്ചിട്ടുള്ളത് അല്ലെ. എന്നിട്ടും എന്നോട് എല്ലാവരേക്കാളും കാരുണ്യം കാണിക്കുകയുണ്ടായിരുന്നു. നരസിംഹ ഭഗവാന്റെ ആ തൃക്കൈ അല്ലെ, ആ കരം തലയിൽ വെച്ചിട്ട് വേറെ ആരെയും അനുഗ്രഹിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പ്രഹ്ലാദ് മഹാരാജാവിനെയാണ് അനുഗ്രഹിച്ചിട്ടുള്ളത്. ഈ ഒരു അവതാരത്തിൽ ആരും അടുത്തേക്ക് പോയില്ല എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവി പോലും അടുത്തേക്ക് പോയില്ല. അവസാനം ശാന്തനായതിനു ശേഷമാണ്, ശാന്ത നരസിംഹമായതിനു ശേഷമാണ് ലക്ഷ്മി ദേവി പോലും അടുത്തേക്ക് പോകുന്നത്. അതിന്റെ മുന്നേ ഈ ഒരു രൂപം ഞാൻ ഇതുവരെ കണ്ടില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി ദേവി പോലും മാറി നിൽക്കുകയുണ്ട്. ആ നരസിംഹ ഭഗവാന്റെ കോപം ശമിപ്പിക്കുവാനായിട്ട്, ശാന്തനാക്കാനായിട്ട് ബ്രഹ്മാവിനോ ശിവനോ സാക്ഷാൽ ലക്ഷ്മി ദേവിക്ക് പോലുമോ സാധിച്ചു. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവിന് നിഷ്പ്രയാസം സാധിച്ചു. ശ്രീമദ് ഭാഗവതം പറയുന്നു, പ്രഭുപാദർ പറയുന്നു, അതിൽ ഒരു സിംഹത്തിനെ കാട്ടിലെ എല്ലാ മൃഗങ്ങൾക്കും ഭയമാണ് അല്ലെ. എന്നാൽ ആ സിംഹത്തിന്റെ കുട്ടിക്ക് അതിനെ യാതൊരു ഭയം അല്ലെ. ആ സിംഹത്തിന്റെ കുട്ടിയെ ആ സിംഹം താലോലിക്കും അല്ലെ, അതിൻ്റെ അടുത്ത് പോകും അല്ലെ. അപ്പോ അതുപോലെ മറ്റുള്ളവരെയൊക്കെ ഭയപ്പെടുത്തുന്ന ആൾ, എന്നാൽ ഒരു ഭക്തൻ ഒരിക്കലും ഭയമില്ല എന്ന് പറയുന്നു. ഇവിടെ ഭയപ്പെടാനായിട്ടില്ല. എന്താണ്? ഭക്തന്മാരുടെ, പ്രത്യേകിച്ചും പ്രഹ്ലാദ് മഹാരാജാവിന്റെ സംരക്ഷണത്തിനായിട്ട് അല്ലെ, ആ ഒരു ഭക്തനെ സംരക്ഷിക്കുവാനായിട്ട് മാത്രം വന്നിട്ടുള്ളതാണ് ഭഗവാൻ. ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ ശ്രീമദ് ഭാഗവതം തന്നെ പറഞ്ഞു, സത്യം വിദാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിം ച ഭൂതേഷഖിലേഷാത്മന ആദൃശ്യതത്യത്ഭുതരൂപമുദ്ഭവ സ്തംഭേ സപായാന്ന മൃഗം ന മാനുഷം ന മൃഗം ന മാനുഷം. മൃഗമല്ല, മനുഷ്യൻ. സത്യം വിദാതും നിജഭൃത്യഭാഷിതം, തന്റെ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കുവാനായിട്ട്
ഹിരണ്യകശിപു ചോദിക്കുന്നു, നിന്റെ ആ നാരായണൻ എവിടെയാണ് ഉള്ളത് കാണിച്ചു തരാൻ. പ്രഹ്ലാദ് മഹാരാജ് എന്താ ഉത്തരം പറഞ്ഞത്? എല്ലായിടത്തും, അല്ലെ, എല്ലാ സ്ഥലങ്ങളിലും ഭഗവാൻ ഉണ്ട്, അല്ലെ. ഹിരണ്യകശിപു നിർമ്മിച്ചിട്ടുള്ളതാണ് ആ കൊട്ടാരം. ഹിരണ്യകശിപു ചോദിക്കുന്നു, ഈ കൊട്ടാരത്തിലെ ഈ തൂണിലും ഉണ്ടോ എന്റെ നാരായണൻ? പ്രഹ്ലാദ് മഹാരാജ് ആ തൂണിലേക്ക് നോക്കിയപ്പോൾ അവിടെ നരസിംഹ ഭഗവാനെ ദർശിക്കുവാനായിട്ട് സാധിച്ചു എന്ന് പറയും പ്രഹ്ലാദ് മഹാരാജ്. പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു, ഉണ്ട്, ഈ തൂണിലും എന്റെ നരസിംഹ ഭഗവാനുണ്ട്, നാരായണനുണ്ട്. ഹിരണ്യകശിപുവിന് ഉറപ്പുണ്ടായിരുന്നു, അല്ലെ, ഒരിക്കലും ഈ തൂണിൽ ഉണ്ടാവാൻ സാധ്യത. എന്താണ്? ഇത് ഞാനുണ്ടാക്കിയതാണ്, അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലൊരിക്കലും നാരായണൻ വരില്ല, അല്ലെ. എങ്കിലും എന്താണ്? നിജഭൃത്യഭാഷിതം, ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കുവാനായി. സത്യം വിധാതും നിജഭൃത്യഭാഷിതം, ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കുവാനായിട്ട് എന്താണ്? ഭഗവാൻ ആ തൂണിൽ നിന്നും അവതരിക്കുകയുണ്ട്. ഇപ്പോഴും ആ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് എന്ന് പറയും. അപ്പോ അതുപോലെ തന്നെ പറയുന്നു വേറൊരു കാര്യം. ആ പ്രഹ്ലാദ് മഹാരാജ്, അല്ലെ, കയാതുവിന്റെ വയറ്റിലുണ്ടാകുന്ന സമയത്ത് നാരദ മുനിയാലാണ് സംരക്ഷിക്കുന്നത്. ആ നാരദ മുനി കയാതുവിന് ഉറപ്പ് കൊടുക്കുകയുണ്ടായി, നിന്റെ ആ ഗർഭത്തിലുള്ള കുഞ്ഞ്, ആ ഭക്തന് ഒരിക്കലും ഒരു അപകടവും സംഭവിക്കില്ല, അതിലെല്ലാം ഭഗവാൻ സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പ് കൊടുക്കുകയുണ്ടായെന്ന്. അപ്പോ ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും പലതരത്തിലും വധിക്കുവാനായിട്ട് നോക്കുകയുണ്ടായി. എത്ര ശക്തരായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഇങ്ങനെയുള്ള ആക്രമണങ്ങളൊക്കെ നടത്തിയാൽ തീർച്ചയായിട്ടും വധിക്കപ്പെടും, അല്ലെ. പലതരത്തിലും, അല്ലെ. ആനയുടെ അടുത്ത് കൊണ്ടുപോയിട്ടു, അല്ലെ, മതയാനയുടെ ഇടയിൽ കൊണ്ടിട്ടു, അല്ലെ. അതുപോലെ ആ സർപ്പങ്ങളുടെ, ഉഗ്രവിഷമുള്ള പാമ്പുകളുടെ ഇടയിൽ കൊണ്ടു, അല്ലെ. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? പ്രഹ്ലാദ് മഹാരാജാവിനെ കാണുമ്പോൾ നമസ്കരിക്കുന്നു, നൃത്തം ചെയ്യുന്നു, അല്ലെ. സർപ്പങ്ങളുടെ രാജാവ് നമ്മൾ നേരത്തെ പറഞ്ഞു, അല്ലെ, ആരാണ്? അനന്തശേഷനാണ്, അല്ലെ. അനന്തശേഷന്റെ ഭക്തനാണ് ഇവിടെ വന്നിരിക്കുന്നത്, അല്ലെ. അവരൊക്കെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു, അവർ നൃത്തം ചെയ്യുന്നു പ്രഹ്ലാദ് മഹാരാജിനെ കണ്ടു. അപ്പൊ അങ്ങനെ ഓരോ തരത്തിലും, അല്ലെ, മലയുടെ മുകളിൽ നിന്ന് ചാടി തിളയ്ക്കുന്ന എണ്ണയിൽ ഇട്ടു, അല്ലെ. അപ്പൊ അങ്ങനെ പലതരത്തിലും ദ്രോഹിക്കുവാനായിട്ട്, അല്ലെ, ഹോളികയുടെ മടിയിലിട്ട് തീയിലിട്ട് കത്തിക്കുവാനായിട്ട്. ഹോളികക്കൊരു ഷോളും ഒരു കവചം, ഒരു എന്താ പറയാ, ഒരു വസ്ത്രം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, തീയിൽ നിന്നും സംരക്ഷിക്കുന്നു. ആ വസ്ത്രം പ്രഹ്ലാദ് മഹാരാജാവിനെ പൊതിക്കുകയും ആ ഒളിക കത്തിച്ച അമ്പലാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നോർത്ത് ഇന്ത്യയിലൊക്കെ ഹോളിയുടെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള ആ ഹോളികയുടെ രൂപം ഉണ്ടാക്കിയിട്ട് വലിയ വിറക് കൂനയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ചിട്ട് കത്തിക്കും, അവിടെ പ്രഹ്ലാദ് മഹാരാജാവിനെയൊക്കെ വെച്ചിട്ട്. ഇപ്പോഴും ആ ഹോളിയുടെ, അതെ, സാധാരണ രീതിയിൽ എന്താ പറയാ, കളറൊക്കെ എറിഞ്ഞുകൊണ്ട് ഹോളി ആഘോഷിക്കുന്നതാണ്, അല്ലെ. എന്നാൽ ഇതിന്റെ ആ പിന്നിലുള്ള ആ ലീലകൾ സ്മരിക്കുന്ന വിധത്തിൽ ഇപ്പോഴും വൃന്ദാവനത്തിലും ആ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പോഴും അങ്ങനെയുള്ള ആഘോഷങ്ങൾ. അവിടെ എന്താണ്, ഹോളികയുടെ രൂപം ഉണ്ടാക്കി വെച്ചിട്ട് അതിന് തീ കൊടുക്കുകയും അതിൽ ആ പ്രഹ്ലാദ് മഹാരാജാവിനെ ഇരുത്തുകയൊക്കെ ചെയ്തു. ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജിനെ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും, അല്ലെ, എല്ലാ രീതിയിലും രക്ഷിക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ ഇന്നലെ നാരായണ കവചത്തിൽ പറയുന്നുണ്ടായി, അല്ലെ, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ, എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുവാനായിട്ട് നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, അല്ലെ. അതാണ് അകത്തു നിന്നും പുറത്തു നിന്നും മുകളിൽ നിന്നും താഴെ നിന്നും, അല്ലെ, എല്ലാ നാനാദിക്കുകളിൽ നിന്നുള്ള അപകടങ്ങളെയൊക്കെ അതിൽ നിന്നൊക്കെ സംരക്ഷിക്കണമെന്ന് പറയുന്നു, പ്രാർത്ഥിക്കുന്നു നാരായണ കവചത്തിൽ. നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, നരസിംഹ ഭഗവാൻ അപ്പോ പ്രഹ്ലാദ് മഹാരാജാവിനെ എല്ലാ രീതിയിലും സംരക്ഷിക്കുന്നു. എന്താണ് പറയുന്നത്? ഒന്ന്, ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് പറയുന്നു. നാരദമുനിയുടെ വാക്കുകൾ, നാരദമുനി അപ്പോഴേ കയാതുവിന് ഉറപ്പ് കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നു.
എന്റെ ഭക്തനെ അല്ലെ, നേരത്തെ ഗർഭിണിയായിരിക്കുന്ന കയാതുവിനെ ദേവന്മാര് വന്നിട്ട് പിടിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് നാരദമുനി അവരെ രക്ഷിക്കുകയും നാരദമുനിയുടെ സംരക്ഷണത്തിന് കീഴിൽ അവിടെ ആക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ആ കയാതുവിന് കൊടുത്തിട്ടുള്ള ഉപദേശങ്ങളൊക്കെ ഗർഭസ്ഥ ശിശുവായിരുന്ന പ്രഹ്ലാദ് മഹാരാജാവിനും ലഭിക്കുകയുണ്ടായി അല്ലെ. ആ കയാതുവിന് ഉറപ്പ് കൊടുക്കുകയുണ്ടായി, ഈ ഇത് ഭഗവാന്റെ പ്രിയ ഭക്തനാണ്, ഇവൻ ഒരിക്കലും നാശമുണ്ടാവില്ല, ആർക്കും ഇവനെ വധിക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഉറപ്പ് കൊടുക്കുകയുണ്ടായി, ഉറപ്പ് നൽകിയിട്ടുണ്ടായി. ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ ഭഗവാൻ എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിച്ചു. പലതരത്തിലും അല്ലെ, വിഷം കൊടുത്തിട്ടും അങ്ങനെ പലതരത്തിലും കൊല്ലാനൊക്കെ ശ്രമിച്ചു. ഇപ്പോ സ്വന്തം മാതാവിന്റെ കയ്യിൽ തന്നെ വിഷം നിർബന്ധിച്ച് വിഷം കൊടുപ്പിച്ച് പാലിച്ച് അല്ലെ, അപ്പോഴും അത് കുടിക്കുകയുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ എന്തൊക്കെ ദ്രോഹങ്ങൾ ചെയ്തിട്ടും പ്രഹ്ലാദ് മഹാരാജാവിനെ ഒന്നും ചെയ്യാൻ സാധിച്ചു അല്ലെ. എന്താണ്? പ്രഹ്ലാദ് മഹാരാജാവ് സദാസമയം ഭഗവാന്റെ നാമം ജപിച്ചിരുന്നു അല്ലെ. അപ്പൊ അത് നാമം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ധാരാളം ഉദാഹരണങ്ങൾ നോക്കിയാൽ അതിലൊക്കെ ഭഗവാന്റെ നാമമാണ് എല്ലാവരും വിളിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ പലർക്കും ആ ഭഗവാന്റെ നാമത്തിന് അത്രയും പ്രാധാന്യം കൊടുക്കാറില്ല. പല ആൾക്കാരും അങ്ങനെയാണ്. അപ്പൊ ഒരു റൗണ്ട് ജപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവര് വേറെന്തെങ്കിലും പൂജകളൊക്കെ ഉണ്ടോ, വേറെന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോ അവരെ എല്ലാ അധിക ലീലകൾ നോക്കിയാലും അതിലൊക്കെ ഭഗവാൻ അല്ലെ, ആ ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ എടുത്ത് അതിലൊക്കെ ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു അല്ലെ. അതുപോലെ തന്നെ ദ്രൗപദി വസ്ത്രാശം ചെയ്യുന്നത് അല്ലെ, ഗോവിന്ദ ദാമോദര മാധവ. അപ്പോ അങ്ങനെ ധാരാളം പ്രാർത്ഥനകൾ നോക്കിയാൽ അതിലൊക്കെ ഭഗവാനെ നാമം ജപിക്കുന്നു, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, ഭഗവാന്റെ നാമമാണ് അവരൊക്കെ ജപിക്കുന്നത് അല്ലെ. ഇപ്പൊ കലിയുഗത്തില് പ്രത്യേകിച്ചും പറഞ്ഞിട്ടുള്ളത് എന്താണ്? കലികാലേ നാമരൂപേ കൃഷ്ണ, ഭഗവാൻ നാമത്തിന്റെ. അപ്പൊ ഭക്തപ്രഹ്ലാദനെ വേറൊന്നും ചെയ്തില്ല, ഭഗവാന്റെ നാമം ജപിക്കുക മാത്രമേ ചെയ്തുള്ളൂ അല്ലെ. എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയുണ്ടായി. ഇപ്പൊ ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് ഒരാളുടെ കുലമോ ജാതിയോ സമ്പത്തോ സൗന്ദര്യമോ ഇതൊന്നും തന്നെ പ്രശ്നമല്ല എന്നാണ് ഈ ഉദാഹരണങ്ങളിലൂടെ. എന്താണ്? പ്രഹ്ലാദ് മഹാരാജാവ് അസുര കുടുംബത്തിലായിരുന്നു അല്ലെ. ഗജേന്ദ്രന് ഒരു ആനയുടെ ശരീരമായിരുന്നു. മനുഷ്യന്റെ ശരീരം കിട്ടിയിട്ട് പോലും ഭക്തി സേവനങ്ങൾ ചെയ്യാനോ ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കാനോ തയ്യാറില്ല അല്ലെ. നമുക്ക് കാണാം ആനയൊക്കെ ഗുരുവായൂരിലൊക്കെ അല്ലെ തിടമ്പൊക്കെ എടുത്തിട്ട് ഭഗവാന്റെ മുന്നിൽ പോയിട്ട് നമസ്കരിക്കുന്നു അല്ലെ. ആനയുടെ ശരീരം ലഭിച്ചിട്ടും അത് സേവനങ്ങൾ ചെയ്യുന്നു, ഭഗവാന്റെ തിടമ്പ് ഭഗവാനെ എടുത്തിട്ട് പ്രദർശനം ചെയ്യുന്നു അല്ലെ. അങ്ങനെ ഭഗവാന് സേവനങ്ങൾ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ടോ ഒരു അങ്ങനെ മനുഷ്യ ശരീരം വേണമെന്നോ, ഒരു നല്ല കുടുംബത്തിൽ ജനിക്കണമെന്നോ, അല്ലെ നല്ല സമ്പത്ത് വേണമെന്നോ, നല്ല വിദ്യാഭ്യാസം വേണമെന്നോ, അല്ലെ നല്ല സൗന്ദര്യം വേണം, ഇതൊന്നും ഭഗവത് കാരുണ്യം നേടുന്നതിന് തടസ്സമല്ല അല്ലെ. ഭക്തി വിശ്വാസം അതൊന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. കുറെ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കുബ്ജ വിരൂപിയായിരുന്നു അല്ലെ, ഭഗവാന് സേവനങ്ങൾ ചെയ്യണ്ടായി. ഭഗവാൻ അവളെ ആ വിരൂപാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുകയും പത്നിയായി സ്വീകരിക്കുകയും ചെയ്തു. ഓക്കെ, അങ്ങനെ അനേകം ലീലകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, അത്രയും കാരുണ്യമാണ് നരസിംഹ ഭഗവാൻ, അതുകൊണ്ട് ഞാൻ അത്രയും ഭാഗ്യവാനാണ് എന്ന് പറഞ്ഞു. ഞാൻ ഇതിനൊന്നും അർഹനല്ല, എന്നാലും അങ്ങയുടെ അഹേതുകമായിട്ടുള്ള കാരുണ്യം കാണിക്കുകയുണ്ടായി. അപ്പൊ നമുക്കും അതുപോലെയാണ്, ഭഗവാനിൽ നിന്നും ഭഗവാന്റെ ശുദ്ധ ഭക്തരിൽ നിന്നൊക്കെ നമുക്ക് കാരുണ്യം ലഭിക്കും. നമ്മൾ അതിനൊന്നും എന്താ പറയുക, കാരുണ്യം നേടാനായിട്ട് യോഗ്യരായിരിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് അഹേതുകമായിട്ടുള്ള അത്രയും കാരുണ്യമാണ്. ഇതിന് യോഗ്യനല്ലെങ്കിലും അവർ കാരുണ്യം കാണിക്കുന്നു. അതിന് അടുത്ത ശ്ലോകത്തിലും പറയുന്നത് ഭഗവാനെ അങ്ങനെ താഴ്ന്നതെന്നോ ഉയർന്നതെന്നോ അങ്ങനെയുള്ള തരംതിരിവൊന്നുമില്ല. അതുപോലെ ശത്രു മിത്രം ഇങ്ങനെയുള്ളതൊന്നും അല്ല, ഇങ്ങനെയുള്ള തരംതിരിവൊന്നുമില്ല എന്നാണ് പറയുന്നത്. അങ്ങ് ഒരുവന്റെ സേവനത്തിനനുസരിച്ചിട്ട് അവൻ അനുഗ്രഹങ്ങൾ നൽകുന്നു. ഒരു കൽപ്പവൃക്ഷം ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ നോക്കാതെ ആഗ്രഹത്തിനനുസരിച്ച് ഫലങ്ങൾ നൽകുന്നത് എന്നതുപോലെ എന്ന് പറയും.
ഓരോരോ ആൾക്കാരും അവരുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചിട്ട് അല്ലെ അവർക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നു ഭഗവാൻ. ഭഗവാൻ എല്ലാവർക്കും അവരവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കി. എന്നാൽ ഭഗവാന്റെ സേവനങ്ങൾ ഭഗവാൻ അധികം നൽകില്ല എന്നത്. ഒരു വ്യക്തി ഭഗവാന്റെ അടുത്ത് സേവനങ്ങൾ ചോദിക്കാനായിട്ട് ചെന്നു എന്ന് ധാരാളം ആൾക്കാർ അവരൊക്കെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുക ഭഗവാൻ. എനിക്ക് വലിയ വീട് വേണം, തഥാസ്തു. എനിക്ക് എന്താ വലിയ കാറ് വേണം, തഥാസ്തു. എനിക്ക് നല്ലൊരു ഭാര്യ വേണം. ഇതൊക്കെ ഭഗവാൻ അനുവദിച്ചു കൊടുക്കുക, തഥാസ്തു തഥാസ്തു. ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വ്യക്തി വന്നിട്ട് പറഞ്ഞു, ഭഗവാനെ എനിക്ക് അങ്ങയുടെ സേവനങ്ങൾ നീ അവിടെ മാറി നിൽക്കുകയെന്ന്. അപ്പോ ഇതേ മരിച്ചു ഇതെന്താണ് എല്ലാവർക്കും തഥാസ്തു തഥാസ്തു പറഞ്ഞിട്ട് ഉടക്കെ വേഗം കൊടുത്ത് വിടുന്നു അനുഗ്രഹങ്ങളൊക്കെ. ഇതെന്താണ് സേവനത്തിന് ചോദിച്ചിട്ട് ഇവിടെ മാറ്റി നിർത്തും. അപ്പൊ അത് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, ഞാൻ നിന്നെ ശരിക്കും ഒന്ന് കാണട്ടെ, ഇനി മുതൽ ഞാൻ നിന്റെ സേവകനാണ് എന്ന് പറയും. ഞാൻ ഇന്നു മുതല് നീ എന്നെ ശരണം പ്രാപിച്ചിരിക്കുന്നു, എനിക്ക് സേവനങ്ങൾ ചെയ്യാൻ. ഇന്നു മുതല് ഞാൻ നിന്റെ സേവകനാണ്, ഞാൻ നിന്നെ ശരിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഈ തിരക്കിൽ നിന്ന് എന്നോട് ഇങ്ങോട്ട് മാറി നിൽക്കാൻ. അപ്പോ ഭഗവാൻ അങ്ങനെയാണ്. ഭഗവാൻ ഭക്തന്മാരോട് അത്രയും കാരുണ്യം കാണിക്കുന്നു അല്ലെ. അപ്പോ ഭഗവാന്റെ അഹൈതുകമായിട്ടുള്ള കാരുണ്യം എല്ലാവർക്കും ലഭിക്കും. നമ്മള് തീർച്ചയായിട്ടും ഭക്തിയോടെയും വിശ്വാസത്തോടെയൊക്കെ ഭഗവാന്റെ നാമം ജപിക്കുകയും ഭക്തിയുടെ സേവനങ്ങളിൽ ഏർപ്പെടുകയും മാത്രം ചെയ്താൽ മതി. തീർച്ചയായിട്ടും കാരണം പ്രത്യേകിച്ചും ഭക്തിയുടെ സേവനങ്ങളുടെ തടസ്സങ്ങളൊക്കെ ഭഗവാൻ തീർച്ചയായിട്ടും തീർക്കും. ഓക്കെ, പിന്നീട് നമുക്ക് മായാപൂരിലെ നരസിംഹ ഭഗവാന്റെ ആ ലീലകളെ കുറിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞു നേരത്തെ ആദ്യകാലങ്ങളിലൊന്നും ഇസ്കോണിൽ നരസിംഹ ഭഗവാന്റെ പൂജകളൊന്നും അങ്ങനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. പിന്നീടാണ് അതൊക്കെ ഉൾപ്പെടുത്തിയിരുന്നത്. ഭക്തന്മാരുടെ സംരക്ഷണത്തിനായിട്ട്. ഓക്കെ, അതിനെ കുറിച്ചിട്ട് ഞാൻ വായിക്കാം. മായാപൂരിലെ നരസിംഹ ഭഗവാന്റെ ആവിർഭാവത്തെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഇതാണ് മായാപൂരിലുള്ള നരസിംഹ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം. ഇത് ചന്ദനമൊക്കെ ചാർത്തിയിട്ട് ഇപ്പോ ചന്ദന യാത്ര നടക്കുന്നു. അപ്പോ ആ നരസിംഹ ഭഗവാനെ ഉഗ്രമായിട്ടുള്ള ചൂടിൽ നിന്നും സംരക്ഷിക്കുവാനായിട്ട് അങ്ങനെ ചന്ദനം ചാർത്തിയിട്ടുള്ള മനോഹരമായിട്ടുള്ള രൂപമാണ്. അപ്പൊ ആ നരസിംഹ ഭഗവാന്റെ ആവിർഭാവത്തെ കുറിച്ച് പറയുന്നത് മായാപൂരിൽ നരസിംഹ ഭഗവാൻ വന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ശ്രീ മായാപൂരിൽ ചന്ദ്രോദയ മന്ദിരത്തിൽ ഭഗവാൻ നരസിംഹദേവൻ എഴുന്നള്ളിയതിന്റെ ഐതിഹ്യമായിട്ട് പറയുന്നതാണ്. ഇത് ശിലപ്രഭുപാദന്റെ ശിഷ്യനായിട്ടുള്ള ആത്മതത്വ പ്രഭു മായാപൂർ ജേണൽ എന്നുള്ള പ്രസിദ്ധീകരണത്തിൽ ഉണ്ടായിട്ടുള്ള എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്. 1984 മാർച്ച് 24 അർദ്ധരാത്രി പിന്നിട്ട് ഏകദേശം 12:20 മാരകായുധങ്ങളും ബോംബുകളുമായി 35ഓളം വരുന്ന ഒരു കൊള്ള സംഘം ശ്രീ മായാപൂർ ചന്ദ്രോദയ മന്ദിരത്തെ ആക്രമിച്ചു. അപ്പൊ ആദ്യകാലങ്ങളിൽ വിദേശത്തുള്ള ഭക്തന്മാരായിരുന്നു കൂടുതലും ഉണ്ടായിട്ടുള്ളത്. ഭക്തജനങ്ങളെ അവർ ക്രൂരമായി പീഡിപ്പിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. എന്നാൽ ശ്രീലപ്രഭുപാദരുടെയും ശ്രീമതി രാധാറാണിയുടെയും വിഗ്രഹങ്ങൾ അപഹരിക്കാൻ ആ ആക്രമികൾ മുതിർന്നതാണ് ഭക്തരെ ഏറെ ഞെട്ടിച്ചത്. തങ്ങളുടെ പ്രാണപ്രിയരായ പ്രഭുപാദരെയും രാധാറാണിയെയും കവർന്നു കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കുവാൻ ആ ഭക്തശ്രേഷ്ഠർക്കായില്ല. അവർ അതിസാഹസികമായി ആ കൊള്ളക്കാരെ നേരിട്ടു. വെടിയൊച്ചകൾ മുഴങ്ങി ചില ആക്രമികൾ നിലംപതിച്ചു. ഒടുവിൽ അവരുടെ ദുഷ്ടലാക്കുകൾ പരാജയപ്പെട്ടു. പ്രഭുപാദരുടെ വിഗ്രഹം ഭക്തർ വീണ്ടെടുത്തുവെങ്കിലും രാധാറാണിയുടെ മനോഹരമായ വിഗ്രഹം അന്ന് പ്രധാന പീഠത്തിൽ നിന്നും അപ്രത്യക്ഷമാണ്. ഈ ദൗർഭാഗ്യപരമായ സംഭവം ഭക്ത മനസ്സുകളെ വല്ലാതെ അസ്വസ്ഥമാക്കി. ക്ഷേത്ര ഭരണാധികാരികൾ ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിനെ കുറിച്ചിട്ട് ആകുലപ്പെട്ടു. മായാപൂരിൽ ഭക്തർക്ക് നേരിടേണ്ടി വരുന്ന ആദ്യത്തെ അക്രമ സംഭവം ആയിരുന്നില്ല ഇത്. അതിനാൽ
ഭഗവാൻ നരസിംഹദേവനെ അവിടെ പ്രതിഷ്ഠിക്കണമെന്ന് ക്ഷേത്ര സംഘാടകർ നിർദ്ദേശിച്ചു. മുൻപ് യോഗപീഠത്തിൽ ഭക്തർക്ക് സമാനമായ ഭീഷണികൾ ഉണ്ടായപ്പോൾ ശ്രീ ഭക്തി വിനോദ ഠാക്കൂറും അദ്ദേഹത്തിന്റെ പുത്രനായ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറും അവിടെ ശ്രീ ലക്ഷ്മി നരസിംഹമൂർത്തിയെ സത്വരമായി പ്രതിഷ്ഠിച്ചതും തുടർന്ന് വിഘ്നങ്ങളെല്ലാം ഒഴിഞ്ഞതും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എന്നാൽ മറ്റു ഭക്തർക്ക് ഈ നിർദ്ദേശത്തോട് പൂർണ്ണമായി യോജിപ്പുണ്ടായിരുന്നില്ല. നൈഷ്ഠിക ബ്രഹ്മചാരികൾ മാത്രമേ ഭഗവാനെ പൂജിക്കാവൂ എന്നും നരസിംഹസേവ അത്യന്തം കർക്കശമായ വിധി നിയമങ്ങളോടെ ആയിരിക്കണമെന്നും നിർബന്ധമുണ്ടായിരുന്നു. ഇത്രയും നിഷ്ഠയോടെ ഭഗവാനെ ആരാധിക്കുവാൻ ആരുണ്ടാകും എന്നതായിരുന്നു അവരുടെ ആശങ്ക. എങ്കിലും നരസിംഹദേവനെ മായാപൂരിലേക്ക് ആനയിക്കുവാൻ സഹസംഘാടകൻ ദൃഢനിശ്ചയം ചെയ്തിരുന്നു. ഭഗവാന്റെ രൂപരേഖ തയ്യാറാക്കാൻ അദ്ദേഹം ഭക്തിസിദ്ധാന്ത ദാസനോടും എന്നോടും ആവശ്യപ്പെട്ടു. ഒരു ദിവസം അദ്ദേഹം വളരെ സ്വാഭാവികമായി ഭഗവാന്റെ രൂപം ഇപ്രകാരം വർണ്ണിച്ചു. ഭഗവാൻ ചാടാൻ തയ്യാറായി നിൽക്കുന്നത് പോലെ കാലുകൾ മടക്കി നിൽക്കണം, ക്രോധത്തോടെ ചുറ്റും നോക്കുന്ന ഭാവമായിരിക്കണം, വിരലുകൾ വക്രമായിരിക്കണം, ശിരസിൽ നിന്നും അഗ്നിജ്വാലകൾ ഉയരണം. ആ ദിവ്യസങ്കല്പത്തിനനുസരിച്ചിട്ട് ഞാൻ ഭഗവാന്റെ ഉഗ്രരൂപം വരച്ചു. ഭക്തർക്ക് ആ രൂപം ഏറെ ബോധിച്ചു. ഭഗവാനെ പൂജിക്കുവാനുള്ള സേവ പങ്കജാഗ്രിദാസൻ ഏറ്റെടുത്തു. വിഗ്രഹ നിർമ്മാണത്തിനും പ്രതിഷ്ഠാകർമ്മങ്ങൾക്കും ആവശ്യമായ സാമ്പത്തിക സഹായം കൽക്കട്ടയിലെ ഭക്തശ്രേഷ്ഠനായ രാധാപദദാസൻ വാഗ്ദാനം ചെയ്തു. അതോടെ ഭഗവാന്റെ മായാപൂരിലുള്ള ആവിർഭാവം ലളിതവും വേഗത്തിലുമുള്ളതാകുമെന്ന് എല്ലാവരും കരുതി. രാധാപദദാസൻ 1,30,000 രൂപ അപ്പോൾ തന്നെ നൽകുകയും 3 മാസത്തിനുള്ളിൽ വിഗ്രഹം പൂർത്തിയാകുമെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് വിഗ്രഹ നിർമ്മാണത്തിനുള്ള ക്രമീകരണങ്ങളുമായി ഞാൻ ദക്ഷിണേന്ത്യയിലേക്ക് തിരിച്ചു. കൃഷ്ണകൃപയാൽ പ്രശസ്തനായ ഒരു സ്ഥപതിയെ കണ്ടെത്താൻ എനിക്ക് സാധിച്ചു. ശില്പകലയിൽ മാത്രമല്ല, ക്ഷേത്ര നിർമ്മാണത്തിലും വാസ്തുവിദ്യയിലും അഗ്രഗണ്യനായിരുന്നു അദ്ദേഹം. എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുവാൻ തയ്യാറായ അദ്ദേഹം നിർമ്മിക്കേണ്ടത് ഉഗ്ര നരസിംഹമൂർത്തിയാണെന്ന് അറിഞ്ഞതോടെ സ്തംഭിച്ചുപോയി. അത്തരമൊരു ഉഗ്രരൂപം കൊത്താൻ അദ്ദേഹം തീർത്തും വിസമ്മതിച്ചു. ഞാൻ മറ്റു പല ശില്പികളെയും സമീപിച്ചെങ്കിലും എല്ലാവരുടെയും മറുപടി ഒന്ന് തന്നെയായിരുന്നു: ഇല്ല. മാസങ്ങളോളം മായാപൂരും ദക്ഷിണേന്ത്യയും തമ്മിൽ നിരന്തരം യാത്രകൾ ചെയ്തിട്ടും 6 മാസം കഴിഞ്ഞിട്ടും ഭഗവാൻ നരസിംഹദേവൻ വിഗ്രഹരൂപത്തിൽ പ്രകടമാകാൻ കഴിഞ്ഞില്ല. ഭഗവാൻ നരസിംഹദേവൻ മായാപൂരിൽ എഴുന്നള്ളി കാണാൻ രാധാപദദാസൻ അത്യന്തം ആഗ്രഹിച്ചിരുന്നു. താൻ മുമ്പ് കണ്ടുമുട്ടിയ അതേ സ്ഥപതിയെ തന്നെ പോയി കണ്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുവാൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. ഇത്തവണ ആ ശില്പി കുറച്ചുകൂടി സൗമ്യനായാണ് പെരുമാറിയത്. വിഗ്രഹങ്ങളുടെ വിവിധ രൂപങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശില്പശാസ്ത്രത്തിലെ ശില്പകലയെയും ക്ഷേത്ര നിർമ്മാണത്തെയും കുറിച്ചുള്ള വൈദിക ശാസ്ത്രം ഒരു അധ്യായം അദ്ദേഹം എനിക്ക് വായിച്ചു കേൾപ്പിച്ചു. നരസിംഹമൂർത്തിയെ വർണ്ണിക്കുന്ന ഏതാനും ശ്ലോകങ്ങൾ അദ്ദേഹം ഉച്ചത്തിൽ ചൊല്ലി. അഗ്നിജാലകൾ പോലുള്ള സടകളും എന്തിനേയും കീഴ്പ്പെടുത്തുന്ന തീക്ഷ്ണമായ ദൃഷ്ടിയും തൂണിൽ നിന്നും പുറത്തേക്ക് ചാടാനായി ഒരു കാൽ മുന്നോട്ട് വെച്ച് മടക്കിയ മുട്ടുകളോടും കൂടിയ ഭഗവാന്റെ രൂപത്തെ ആ ശ്ലോകങ്ങൾ വിവരിച്ചു. അത് കേട്ട് ഞാൻ അത്ഭുതസ്തബ്ധനായി പോയി. ഞങ്ങൾ ആഗ്രഹിച്ചതും ഇത്തരമൊരു രൂപം തന്നെയായിരുന്നു. ഞാൻ വരച്ച രൂപരേഖ അദ്ദേഹത്തെ കാണിച്ചു. അതിൽ ആകൃഷ്ടനായ അദ്ദേഹം ശാസ്ത്രീയ വിവരണങ്ങൾക്കനുസൃതമായി ആ വിഗ്രഹം കൊത്തുന്നതിന് മാർഗനിർദ്ദേശമാകുന്ന ഒരു പുതിയ ചിത്രം വരച്ചു തരാമെന്ന് സമ്മതിച്ചു. എങ്കിലും വിഗ്രഹം താൻ നേരിട്ട് കൊത്തില്ലെന്ന് അദ്ദേഹം വീണ്ടും ഓർമ്മിപ്പിച്ചു. ഒരാഴ്ച കൊണ്ട് അദ്ദേഹം ആ ചിത്രം പൂർത്തിയാക്കി. അത് അതിമനോഹരമായിരുന്നു. ഞാൻ മായാപൂരിൽ തിരിച്ചെത്തിയ ആ രൂപരേഖ അധികാരികളെ കാണിച്ചു. ആ ശില്പി തന്നെ വിഗ്രഹം കൊത്തണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. അതിനാൽ അദ്ദേഹത്തെ നിർബന്ധിച്ചു സമ്മതിപ്പിക്കുവാനായി ഒരിക്കൽ കൂടി ഞാൻ ദക്ഷിണേന്ത്യയിലേക്ക് തിരിച്ചു. ഞാൻ നേരെ സ്ഥപതിയുടെ വീട്ടിലെത്തി. എന്റെ ഉള്ളിൽ വലിയ പരിഭ്രമമായിരുന്നു. ഭഗവാൻ നരസിംഹദേവൻ കാരുണ്യം കാണിക്കാനും ശ്രീ മായാപൂർ ധാമിലെ നമ്മുടെ ക്ഷേത്രത്തിൽ ആവിർഭവിക്കുവാൻ സമ്മതിക്കാനും പ്രാർത്ഥിക്കുകയല്ലാതെ എനിക്ക് മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. ഞാൻ സംസാരിച്ചു തുടങ്ങുന്നതിന് മുമ്പേ താൻ വിഗ്രഹം കൊത്തിക്കൊള്ളാമെന്ന് വളരെ ലാഘവത്തോടെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ മനം മാറ്റത്തിന് പിന്നിലെ കഥ രസകരമാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള അതേ വ്യക്തി ഇപ്പോഴും പറഞ്ഞു ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഞങ്ങളുടെ അഭ്യർത്ഥനയെ കുറിച്ച് സ്ഥപതി തന്റെ ഗുരുവര്യനായ കാഞ്ചീപുരം ശങ്കരാചാര്യ സ്വാമികളോട് ചർച്ച ചെയ്തിരുന്നു. ഇത് ചെയ്യരുത്, നിന്റെ വംശം തന്നെ നശിച്ചു പോകും എന്നായിരുന്നു ഗുരുവിന്റെ പെട്ടെന്നുള്ള മറുപടി. എന്നാൽ അല്പനേരത്തെ ചിന്തയ്ക്ക് ശേഷം അദ്ദേഹം ചോദിച്ചു, ആരാണ് ഈ വിഗ്രഹം കൊത്താൻ നിന്നോട് ആവശ്യപ്പെട്ടത്? നവദ്വീപിലെ ഹരേ കൃഷ്ണ ഭക്തന്മാരാണെന്ന് കേട്ടപ്പോൾ അദ്ദേഹം വളരെ ഗൗരവത്തിലായി.
അവർക്ക് ഉഗ്ര നരസിംഹമൂർത്തിയെ വേണമെന്നോ ഉഗ്ര നരസിംഹ വിഗ്രഹം കൊത്തുന്നതിന്റെയും പ്രതിഷ്ഠിക്കുന്നതിന്റെയും പ്രത്യാഘാതങ്ങളെ കുറിച്ച് അവർക്ക് അറിവുണ്ടോ? 3000 വർഷങ്ങൾക്ക് മുന്നേ ഉന്നതരായ സ്ഥപതിമാരാണ് ഇത്തരം വിഗ്രഹങ്ങൾ കൊത്തിയിരുന്നത്. മൈസൂരിലേക്കുള്ള വഴിയിൽ അതിഭയാനകമായ ഒരു ഉഗ്ര നരസിംഹ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഹിരണ്യകശിപിനെ മടിയിൽ കിടത്തി വയർ കീറി കുടലമാലകൾ ആൾത്താരയിലാകെ ചിതറിക്കിടക്കുന്ന രൂപമാണത്. ഒരു കാലത്ത് അവിടെ അതിഗംഭീരമായ ആരാധനകൾ നടന്നിരുന്നു. നിത്യേന ആനപ്പുറത്തുള്ള എഴുന്നള്ളത്തും ഉത്സവങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ക്രമേണ ആരാധനാനിഷ്ഠകൾ കുറഞ്ഞു വന്നു. അന്ന് ആ പ്രദേശം ഒരു പ്രേതനഗരം പോലെയാണ്. ഗ്രാമം മുഴുവൻ വിജനമായിരിക്കുന്നു. അവിടെ ആർക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. അതാണോ അവർ തങ്ങളുടെ പദ്ധതിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത്? എന്താ പറഞ്ഞുള്ളത്? ഒരു 3000 വർഷം മുന്നേ ഇങ്ങനെയുള്ള ഉഗ്ര നരസിംഹയെ മൈസൂരിലെ അടുത്തുള്ള ആൾക്കാർ ആരാധിച്ചിരുന്നു. അവർ പിന്നീട് അവരുടെ ആരാധനയൊക്കെ പതുക്കെ കുറഞ്ഞപ്പോഴെന്താണ്, നരസിംഹ ഭഗവാന് കോപം ഉണ്ടായിട്ട് എല്ലാം നാശമുണ്ടായി എന്നാണ് പറയുന്നത്. അതാണോ ഇനിയിപ്പോൾ വേണ്ടത് എന്നാണ് ചോദിച്ചത്. സ്ഥപതി മറുപടി നൽകി, അവർ വിടാതെ നിർബന്ധിക്കുകയാണ്. വിഗ്രഹത്തെക്കുറിച്ച് സംസാരിക്കാൻ അവർ നിരന്തരം എന്നെ വന്നു കാണുന്നു. കൊള്ളക്കാരുടെ ശല്യം കാരണം അവർ വലിയ ബുദ്ധിമുട്ടിലാണെന്ന് തോന്നുന്നു. തുടർന്ന് ഭഗവാന്റെ രൂപരേഖ അദ്ദേഹം ഗുരുവിനെ കാണിച്ചു. അദ്ദേഹം ഗുരു ആ ചിത്രം സസൂക്ഷ്മം നിരീക്ഷിച്ചു. ഇതൊരു ഉഗ്ര രൂപം തന്നെയാണ് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഈ ഭാവത്തിലുള്ള മൂർത്തിയെ സ്ഥാണു നരസിംഹം എന്നാണ് വിളിക്കുന്നത്. ഈ ഗ്രഹത്തിൽ അങ്ങനെ ഒന്നും നിലവിലില്ല. ഈ ഗ്രഹത്തിൽ അങ്ങനെ ഒന്നും നിലവിലില്ല. സ്വർഗലോകത്തെ ദേവന്മാർ പോലും ഈ രൂപത്തെ ആരാധിക്കുന്നില്ല. ശരിയാണ്, ഈ വിഗ്രഹം ഉഗ്ര വിഭാഗത്തിൽ പെടുന്നു. ഉഗ്രം എന്നാൽ അതിഭയാനകം, അതിരൂക്ഷമായ ക്രോധം എന്നൊക്കെയാണ് അർത്ഥം. ഈ വിഭാഗത്തിൽ 9 രൂപങ്ങളുണ്ട്. അവയെല്ലാം അതീവ ഭയാനകമാണ്. ഇവർ ആവശ്യപ്പെടുന്നത് തൂണിൽ നിന്നും പുറത്തേക്ക് വരുന്ന സ്ഥാണു നരസിംഹനെയാണ്. വേണ്ട, ഈ വിഗ്രഹം കൊത്തരുത്, അത് നിനക്ക് മംഗളകരമാവില്ല. ഇതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് സംസാരിക്കാം. ഗുരുവും ഇപ്പോഴും പറഞ്ഞു, എന്താണ്, ഈ രൂപം വേണ്ട, ഇത് ആരും ആരാധിക്കാത്തതാണ്, ഇത്രയും ഭയാനകമായിട്ടുള്ളത്. ഏതാനും രാത്രികൾക്ക് ശേഷം ആ സ്ഥപതി ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ തന്റെ ഗുരു പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം കൽപ്പിച്ചു, അവർക്കായി നീ സ്ഥാണു നരസിംഹ വിഗ്രഹം നിർമ്മിക്കാവുന്നതാണ്. പിറ്റേന്ന് രാവിലെ കാഞ്ചീപുരത്തു നിന്നും ഒരാൾ നേരിട്ടെത്തി അദ്ദേഹത്തിന് ഒരു കത്ത് നൽകി. ക്ഷേത്ര പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ശങ്കരാചാര്യ സ്വാമികൾ അയച്ചതായിരുന്നു ആ കത്ത്. എന്നാൽ അതിന്റെ അടിക്കുറിപ്പായി ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഇസ്കോണിന് വേണ്ടി നിനക്ക് സ്ഥാണു നരസിംഹ വിഗ്രഹം കൊത്താം. സ്ഥപതി ആ കത്ത് എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എന്റെ ഗുരുവിന്റെ അനുഗ്രഹം ലഭിച്ചിരിക്കുന്നു, ഞാൻ വിഗ്രഹം നിർമ്മിക്കാം. അതീവ സന്തോഷത്താൽ എന്റെ മനസ്സ് നിറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് മുൻകൂർ തുക നൽകുകയും വിഗ്രഹം പൂർത്തിയാക്കാൻ എത്ര കാലമെടുക്കുമെന്ന് ആരായുകയും ചെയ്തു. 6 മാസത്തിനുള്ളിൽ പ്രതിഷ്ഠയ്ക്കായി വിഗ്രഹം തയ്യാറാകുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകി. ഞാൻ സന്തോഷത്തോടെ മായാപൂരിലേക്ക് മടങ്ങി. വിശുദ്ധ ധാമിലെ 4 മാസത്തെ ശാന്തമായ ജീവിതത്തിന് ശേഷം നരസിംഹ പൂജയ്ക്ക് ആവശ്യമായ പിച്ചള പാത്രങ്ങളും മറ്റും വാങ്ങുന്നതിനും വിഗ്രഹം ഏറ്റുവാങ്ങുന്നതിനും ഞാൻ വീണ്ടും ദക്ഷിണേന്ത്യയിലേക്ക് തിരിച്ചു. യാത്രകളെല്ലാം വിഘ്നമില്ലാതെ പൂർത്തിയായി. എന്നാൽ സ്ഥപതിയെ ചെന്ന് കണ്ടപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞിരുന്നു. ആരാധനയ്ക്കുള്ള സകല ദ്രവ്യങ്ങളും വാങ്ങിക്കഴിഞ്ഞുവെന്നും വിഗ്രഹം കൊണ്ടുപോകാനാണ് ഞാൻ വന്നതെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. ബോധമില്ലാത്തവനെ നോക്കുന്നത് പോലെ അദ്ദേഹം എന്നെ നോക്കിയിട്ട് ഇപ്രകാരം ചോദിച്ചു, ഏത് വിഗ്രഹം? ഞാൻ ഇതുവരെ അനുയോജ്യമായ ഒരു ശില പോലും കണ്ടെത്തിയിട്ടില്ല. എനിക്ക് എന്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. 6 മാസം നമ്മൾക്ക് ആവുന്നവർക്ക് 4 മാസം കഴിഞ്ഞ് പോകുമ്പോൾ എന്താ പറയുന്നത്, ഈ വിഗ്രഹം കൊത്തണ്ടിക്കൽ അതിനനുസരിച്ചുള്ള ഒരു ശില കണ്ടുപിടിക്കണം, അല്ലെ? അതുപോലും നടന്നില്ല എന്നാണ് പറഞ്ഞത്. 6 മാസത്തിനുള്ളിൽ വിഗ്രഹം തയ്യാറാകുമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ? ഞാൻ പരിഭ്രമത്തോടെ ഓർമ്മിപ്പിച്ചു. ഞാൻ എന്റെ വാക്ക് പാലിക്കും, അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ ശില കണ്ടെത്തി 6 മാസത്തിനുള്ളിൽ മാത്രമേ വിഗ്രഹം പൂർത്തിയാകൂ. 6 മാസത്തിനുള്ളിൽ ആകും, എന്നാൽ അതിനെ അനുയോജ്യമായിട്ടുള്ള ശില കണ്ടെത്തണം എനിക്ക്. അദ്ദേഹത്തിന്റെ മറുപടി വ്യക്തമായിരുന്നെങ്കിലും ഈ താമസം എനിക്ക് ഉൾക്കൊള്ളാനായില്ല. നിരാശയോടെ ഞാൻ ചോദിച്ചു, ദക്ഷിണേന്ത്യയിലുടനീളം വലിയ ശിലാപാളികൾ ഉണ്ടല്ലോ, പിന്നെന്താണ് പ്രശ്നം? മന്ദബുദ്ധിയായ ഒരു ശിഷ്യനെ നോക്കുന്ന അധ്യാപകനെ പോലെ അദ്ദേഹം എന്നെ നോക്കിയിട്ട് അർത്ഥശങ്കയില്ലാതെ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കുന്നത് ഒരു അരകല്ലല്ല, മറിച്ച് ഭഗവാന്റെ വിഗ്രഹമാണ്. ജീവനുള്ള ശിലകൾ മാത്രമേ വിഷ്ണു വിഗ്രഹ നിർമ്മാണത്തിന് ഉപയോഗിക്കാവൂ എന്ന് ശാസ്ത്രങ്ങൾ അനുസരിക്കുന്നു. അപ്പൊ ആ ശിലകൾക്കും ജീവനുണ്ടെന്ന് അവർ, ഇതൊരു അരകല്ലല്ല ഉണ്ടാക്കുന്നത് ഞാൻ, അല്ലെ?
ഇത് ഭഗവാന്റെ വിഗ്രഹം ഉണ്ടാക്കാനാണ്, അതിന് അനുയോജ്യമായിട്ടുള്ള ശില വേണം. ശാസ്ത്രങ്ങൾ ഇങ്ങനെ ജീവനുള്ള ശില മാത്രമേ ഉപയോഗിക്കാവെന്ന് ശാസ്ത്രങ്ങൾ. ഒരു ശിലാപാളിയുടെ 7 പ്രത്യേക ബിന്ദുക്കളിൽ തട്ടുമ്പോൾ ശാസ്ത്രത്തിൽ പറയുന്ന നാദം പുറപ്പെടുവിക്കണം, എങ്കിൽ മാത്രമേ ആ ശില അനുയോജ്യമാകൂ. കൂടാതെ ശിലയ്ക്ക് ജീവനുണ്ടോ എന്നറിയാൻ രണ്ടാമതൊരു പരീക്ഷണം കൂടിയുണ്ട്. ഗ്രാനൈറ്റ് കാർന്നു തിന്നുന്ന ഒരു പ്രത്യേകതരം വണ്ടുണ്ട്. അത് ആ ശിലയുടെ ഒരു വശത്തു നിന്നും മറുപുറം വരെ തുരന്നു പോവുകയും അതിന്റെ അടയാളം വ്യക്തമായി അവശേഷിക്കുകയും ചെയ്താൽ ആ ശിലയ്ക്ക് ജീവനുണ്ട് എന്ന് ഉറപ്പിക്കാം. അത്തരം ശിലകളിൽ നിന്നേ ഭാവങ്ങൾ വിടരുകയുള്ളൂ. അങ്ങനെയുള്ള ശിലാപാളിയിൽ മാത്രമേ എനിക്ക് അങ്ങയുടെ നരസിംഹദേവനെ കൊത്താനാവൂ. അത്തരം ശിലകൾ കവിത പാടും. അതിൽ നിർമ്മിക്കപ്പെടുന്ന വിഗ്രഹത്തിന്റെ ഓരോ ഭാവവും അതിമനോഹരവും ചൈതന്യവത്തുമായിരിക്കും. ദയവായി ക്ഷമിക്കൂ. 6 അടി ഉയരമുള്ള അത്തരം ഒരു ശിലയ്ക്കായി ഞാൻ ആത്മാർത്ഥമായി തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ പറഞ്ഞ, ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങനെയുള്ള ഒരു ശിലക്കായിട്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്നെ വിസ്മയിപ്പിച്ചു, ഒപ്പം അല്പം ആശങ്കയിലുമാക്കി. മായാപൂരിലെ ഭക്തർ വിഗ്രഹം ഉടൻ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഈ ജീവനുള്ള ശിലയെക്കുറിച്ച് ഞാൻ എങ്ങനെ അവരെ ബോധ്യപ്പെടുത്തും? ഒരുപക്ഷെ അവർ മാർബിളിൽ വിഗ്രഹം നിർമ്മിക്കാൻ തീരുമാനിച്ചേക്കാം. അന്തരീക്ഷത്തിലെ ഗൗരവം കുറയ്ക്കാനായി ഞാൻ പ്രഹ്ലാദ് മഹാരാജാവിന്റെ വിഗ്രഹത്തെ കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കാൻ തീരുമാനിച്ചു. ദയവായി ക്ഷമിക്കണം, കഴിഞ്ഞ തവണ വന്നപ്പോൾ പറയാൻ മറന്നുപോയതാണ്. ഞങ്ങൾക്ക് പ്രഹ്ലാദന്റെ വിഗ്രഹം കൂടി വേണം. പ്രഹ്ലാദ നരസിംഹമൂർത്തിയെ ആരാധിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു? അതൊരിക്കലും സാധ്യമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്ഥപതി വളരെ ഗൗരവത്തോടെ മറുപടി പറഞ്ഞു. എന്തു പറയണമെന്നറിയാതെ ഞാൻ അദ്ദേഹത്തെ അവിശ്വാസത്തോടെ നോക്കി. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് തുടർന്നു. എല്ലാം ശാസ്ത്രവിധി പ്രകാരം തന്നെ വേണമെന്നാണ് അങ്ങയുടെ ആഗ്രഹം. അങ്ങയുടെ നരസിംഹമൂർത്തിക്ക് 4 അടി ഉയരമാണ് ഉള്ളത്. ശാസ്ത്രീയമായ അളവുകോൽ അനുസരിച്ച് നോക്കിയാൽ ആ അനുപാതത്തിൽ പ്രഹ്ലാദ് മഹാരാജാവിന്റെ രൂപം ഒരു അമീബിയോളമേ വരൂ. പക്ഷേ ഞങ്ങൾക്ക് പ്രഹ്ലാദ് മഹാരാജാവിന്റെ വിഗ്രഹത്തിന് 1 അടി ഉയരം വേണമല്ലോ. ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. ശരി, സ്ഥപതി പറഞ്ഞു. പക്ഷേ പ്രഹ്ലാദിന് 1 അടി ഉയരം നൽകണമെങ്കിൽ ഭഗവാൻ നരസിംഹദേവന്റെ വിഗ്രഹത്തിന് ഏകദേശം 120 അടി ഉയരം വേണ്ടി വരും. പ്രഹ്ലാദിന്റെ വിഗ്രഹ രൂപത്തെ കുറിച്ച് ഞങ്ങൾ തമ്മിൽ അല്പനേരം തർക്കിച്ചു. ഒടുവിൽ മറ്റു വഴികളില്ലാതെ അദ്ദേഹം 1 അടി ഉയരമുള്ള പ്രഹ്ലാദ് വിഗ്രഹം നിർമ്മിക്കാമെന്ന് സമ്മതിച്ചു. മായാപൂരിൽ തിരിച്ചെത്തുമ്പോൾ ശുഭകരമായ എന്തെങ്കിലും അറിയിക്കാനുണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ആശ്വസിച്ചു. 2 മാസത്തിനു ശേഷം ഞാൻ വീണ്ടും ദക്ഷിണേന്ത്യയിലെത്തി. എന്നാൽ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോ 30-40 ദിവസം കൂടുമ്പോൾ ഞാൻ മായാപൂരിൽ നിന്നും ദക്ഷിണേന്ത്യയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ആ ദിവ്യശില കണ്ടെത്തുക തന്നെ ചെയ്തു. ശില കണ്ടെത്തിയതോടെ സ്ഥപതിയുടെ ഭാവമാകെ മാറി. ഒരാഴ്ചയോളം അദ്ദേഹം വീട്ടിൽ ചെലവഴിച്ചതേയില്ല. മണിക്കൂറുകളോളം, ദിവസങ്ങളോളം അദ്ദേഹം ആ ശിലാപാളിയെ തന്നെ നോക്കിയിരുന്നു. കയ്യിൽ ചോക്കുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഒന്നും വരച്ചില്ല. ആ വലിയ ശിലയെ വെട്ടി ഒരു ചതുര കഷ്ണമാക്കാൻ മാത്രമാണ് അദ്ദേഹം തൊഴിലാളികളെ അനുവദിച്ചത്. അടുത്ത തവണ ഞാൻ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം ശിലയിൽ ഒരു രൂപരേഖ വരച്ചിരുന്നു. അത്രമാത്രം. എനിക്ക് ആശങ്ക വർദ്ധിച്ചു. മായാപൂരിലെ അധികാരികൾ ക്ഷമ നശിച്ച അവസ്ഥയിലായിരുന്നു. 6 മാസത്തിനുള്ള ഈ വിഗ്രഹം പൂർത്തിയാക്കുമെന്ന് നിശ്ചയമാണോ? നിരാശയോടെ ഞാൻ ചോദിച്ചു. വിഷമിക്കണ്ട, ജോലി കൃത്യസമയത്ത് തീരും, അദ്ദേഹം മറുപടി നൽകി. ഞാൻ മായാപൂരിലേക്ക് മടങ്ങി. എന്നാൽ വിഗ്രഹത്തിന്റെ ചില സൂക്ഷ്മമായ കാര്യങ്ങൾ പരിശോധിക്കാനായി എന്നെ വീണ്ടും ദക്ഷിണേന്ത്യയിലേക്ക് അയച്ചു. അവിടെ എത്തിയപ്പോൾ അതീവ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി സ്ഥപതി സ്വയം വിഗ്രഹം കൊത്തുന്നതാണ് ഞാൻ കണ്ടത്. ഓക്കെ, ഇപ്പം വേഗത്തിൽ തീർക്കാം. കണ്ടത് ആ ഘട്ടത്തിൽ ശിലയുടെ രൂപം മാറി വിഗ്രഹം തെളിഞ്ഞു തുടങ്ങിയിരുന്നു. അദ്ദേഹം ഭഗവാന്റെ തോൾവളകൾ കൊത്തി തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് പൂർത്തിയാക്കാൻ 2 ആഴ്ചയോളം എടുത്തു. വിഗ്രഹത്തിന്റെ ഓരോ ഭാഗവും അത്രമേൽ സൂക്ഷ്മവും സുന്ദരമായിരുന്നു. ഇത് കണ്ട് ഞാൻ ആനന്ദഭരിതനായി. വിഗ്രഹ നിർമ്മാണം പൂർത്തിയാക്കാൻ സ്ഥപതിക്ക് 1 വർഷത്തിലധികം കാലമെടുത്തു. പണി പൂർത്തിയായ വിവരം അദ്ദേഹം ഉടൻ എന്നെ അറിയിച്ചില്ല. ഏതാനും ദിവസങ്ങൾ സുഹൃത്തുക്കളെ സന്ദർശിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അത് കാലവർഷ സമയമായതിനാൽ സന്ദർശകർ കുറവായിരുന്നു. ഭഗവാൻ നരസിംഹദേവനെ തന്റെ ഓലമേഞ്ഞ പുരയ്ക്കുള്ളിൽ സുരക്ഷിതമായി പൂട്ടിവെച്ച് അദ്ദേഹം പുറത്തേക്ക് പോയി. എന്നാൽ 2 ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന്റെ
പണിപ്പുരയ്ക്ക് തീ പിടിച്ച വിവരം അയൽവാസികൾ ഓടി വന്നറിയിച്ചു. കനത്ത മഴ പെയ്തിരുന്നതിനാലും പരിസരമെല്ലാം നനഞ്ഞു കുതിർന്നതിനാലും തീ പടരാൻ സാധ്യത കുറവായിരുന്നു. എന്നിട്ടും ആ തെങ്ങോല മേഞ്ഞ പുര കത്തി അമർന്നു. അദ്ദേഹം ഉടൻ സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തി. അത്ഭുതം എന്ന് പറയട്ടെ, പണിപ്പുര മുഴുവൻ ചാരമായിട്ടും ഭഗവാൻ നരസിംഹദേവന്റെ വിഗ്രഹത്തിന് ഒരു പോറൽ പോലും ഏറ്റില്ല. അദ്ദേഹം ഉടൻ എന്നെ ഫോണിൽ വിളിച്ചു, ദയവായി വന്ന് അങ്ങയുടെ ഈ വിഗ്രഹം കൊണ്ടുപോകൂ, അവിടുന്ന് സകലതും ചുട്ടു ചാമ്പലാക്കുകയാണ്, ഇപ്പോൾ തന്നെ അവിടേക്ക് എഴുന്നള്ളണമെന്ന് ഭഗവാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. അത്യുത്സാഹത്തോടെ ഞാൻ ദക്ഷിണേന്ത്യയിലേക്ക് തിരിച്ചു. അവരെന്ത് ഈ ശില്പി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് സുഹൃത്തുക്കളെയൊക്കെ കാണാനൊക്കെ ആയിട്ട് പോവുകയുണ്ടായി. അവിടെ നരസിംഹ ഭഗവാനെ തന്റെ ആ ഓല മേഞ്ഞിട്ടുള്ള വീട്ടില് ആക്കിയിട്ടെന്ന് പറഞ്ഞു, പണിപ്പുരയിലാക്കി. തിരിച്ചു വരുമ്പോഴേക്ക് അത്രയും മഴയുള്ള സമയമായിട്ടും തീ കത്തുകയും അവിടെയൊക്കെ കത്തിച്ചാമ്പലാവുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി നരസിംഹ ഭഗവാനെ അവർക്ക് പൂജിക്കുവാനായിട്ട് ഉടനെ വിട്ടുകൊടുക്കണമെന്ന്. അതുപ്രകാരം വിളിച്ചു പറയുകയും വരികയും ചെയ്തു. അത്യുത്സാഹത്തോടെ ഞാൻ ദക്ഷിണേന്ത്യയിലേക്ക് തിരിച്ചു. വിഗ്രഹം കൊണ്ടുപോകാനായി ഒരു ലോറി വാടകയ്ക്കെടുത്ത് അതിന്റെ പകുതിയോളം മണൽ നിറച്ചു. അവസാന ഘട്ടം വരെ ലളിതമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ ഭഗവാൻ നരസിംഹദേവൻ അതീവ ഭാരമുള്ള വ്യക്തിത്വമാണെന്ന കാര്യം ഏകദേശം 1000 കിലോളം ഞാൻ വിസ്മരിച്ചു പോയിരുന്നു. 2-3 മണിക്കൂർ നീണ്ട കഠിന പ്രയത്നത്തിനൊടുവിൽ വിഗ്രഹം സുരക്ഷിതമായി ലോറിയിലേക്ക് മാറ്റി. സംസ്ഥാന അതിർത്തി കടക്കുന്നതിനായി പോലീസ് അനുമതിക്ക് പുറമെ കേന്ദ്ര വിൽപ്പന നികുതി വകുപ്പ്, പുരാവസ്തു വകുപ്പ്, തമിഴ്നാട്ടിലെ കലാവസ്തു വിപണന വകുപ്പ് എന്നിവരുടെ സാക്ഷ്യപത്രങ്ങളും ആവശ്യമായ രേഖകളിൽ ഒപ്പിടുന്നതിന് മുമ്പ് എല്ലാ ഉദ്യോഗസ്ഥർക്കും വിഗ്രഹം നേരിട്ട് കാണണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഭഗവാൻ നരസിംഹദേവന്റെ ദർശനം ലഭിച്ചതോടെ ആ ഉദ്യോഗസ്ഥരെല്ലാം അത്യന്തം വിനയാന്വിതരും സഹായ മനസ്കരുമായി മാറി. ഭാരതത്തിലെ സർക്കാർ ഓഫീസുകളിലെ സാധാരണമായ ചുവപ്പ് നാടകളിൽ കുടുങ്ങാതെ വെറും 24 മണിക്കൂറിനുള്ളിൽ എല്ലാ രേഖകളും ഞങ്ങൾക്ക് ലഭിച്ചു. ഇതൊരു അത്ഭുതം തന്നെയായിരുന്നു. മയാപൂരിലേക്കുള്ള മടക്കയാത്രയും അവിശ്വസനീയമാം വിധം ശാന്തവും വിഘ്നരഹിതവുമായിരുന്നു. ഞങ്ങളുടെ സംരക്ഷകൻ തീർച്ചയായും കൂടെയുണ്ടായിരുന്നു. സാധാരണഗതിയിൽ വിഗ്രഹ പ്രതിഷ്ഠാ ദിനത്തിലാണ് സ്ഥപതി എത്താറുള്ളത്. അദ്ദേഹം ഗർഭഗൃഹത്തിൽ പ്രവേശിച്ച് ഭഗവാന്റെ കണ്ണുകൾ കുത്തുന്നു. ഇതിനെയാണ് നേത്രോന്മീലനം, കണ്ണുകൾ തുറക്കൽ എന്ന് വിളിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ നരസിംഹദേവന്റെ കാര്യത്തിൽ സ്ഥപതി മുൻപേ തന്നെ കണ്ണുകൾ കൊത്തിയിരുന്നു എന്നത് ഒരു സവിശേഷതയായിരുന്നു. കണ്ണുകൾ കൊത്തുമ്പോൾ മാത്രമല്ല, അദ്ദേഹം പ്രാണപ്രതിഷ്ഠയും ലഘുവായുള്ള പൂജകളും ആരതിയും നിർവഹിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കണം സകല സർക്കാർ രേഖകളും അത്ര എളുപ്പത്തിൽ ലഭിച്ചതും പരമപുരുഷ ഭഗവാനെ കൊണ്ടുവരുന്നത് ഇത്ര സുഗമമായതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭഗവാൻ നേരത്തെ തന്നെ അവിടെ സന്നിഹിതനായിരുന്നു. ഭഗവാൻ നരസിംഹദേവനോട് ഇല്ല എന്ന് പറയാൻ ആർക്കാണ് ധൈര്യമുണ്ടാവുക? 1986 ജൂലൈ 28 മുതൽ 30 വരെ നീണ്ടുനിന്ന ലളിതമായ ചടങ്ങുകളോടെ ഭഗവാൻ നരസിംഹദേവന്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾ പൂർത്തിയായി. പ്രതിഷ്ഠാ ചടങ്ങുകൾ ഇത്ര ലളിതമായി പോയോ എന്നൊരു ആശങ്ക എന്റെ ഉള്ളിലുണ്ടായിരുന്നു. കാഞ്ചീപുരം ശങ്കരാചാര്യ സ്വാമികളുടെ കർക്കശമായ മുന്നറിയിപ്പുകൾ എന്റെ മനസ്സിൽ അപ്പോഴും ഭീതി ജനിപ്പിച്ചിരുന്നു. എന്നാൽ ആ ഭയമെല്ലാം വൈകാതെ തന്നെ ശമിച്ചു. കലിയുഗത്തിലെ ഏക ഐശ്വര്യമായ ഉച്ചത്തിലുള്ള ഹരിനാമ സങ്കീർത്തനയജ്ഞവും അവിടെ അലതല്ലുകയായിരുന്നു. എന്റെ മനസ്സിൽ പുതിയൊരു ഉന്മേഷവും സംതൃപ്തിയും നിറഞ്ഞു. സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ സംരക്ഷകനായ ഭഗവാൻ നരസിംഹദേവൻ ഒടുവിൽ ശ്രീ മായാപൂർ ചന്ദ്രോദയ മന്ദിരത്തിൽ ആവിർഭവിക്കുവാൻ തിരുമനസ്സായിരിക്കുന്നു. श्री नरसिंहदेव भगवान की जय, प्रहलाद महाराज की जय, श्री प्रभुपाद की जय, महाराज की जय, निताय गौर प्रेमानंद. ആ ശ്രീധാം മായാപൂരിലെ നരസിംഹ ഭഗവാൻ വന്നിട്ടുള്ള ആ ലീലയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അവിടെ നൈഷ്ഠിക ബ്രഹ്മചാരികളാണ് ആ നരസിംഹദേവനെ എപ്പോഴും പൂജകൾ ചെയ്യുന്നത്. അപ്പൊ ആ നരസിംഹ ഭഗവാനെ ആദ്യം ആരാധിക്കുന്നതിന് അവർക്കൊക്കെ വളരെ ഭയമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ നരസിംഹ ഭഗവാൻ അവരോട് തന്നെ ചോദിക്കുകയുണ്ടായി, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഭയപ്പെടുന്നത് എന്ന് ചോദിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. പൂജാരി അവിടുന്ന് പൂജകള് ചെയ്തിട്ട് പുറത്തേക്ക് പോകുന്ന അവസരത്തിൽ നരസിംഹ ഭഗവാൻ അദ്ദേഹത്തിന്റെ ആ പുറത്ത് ഷോൾഡറിൽ ഇങ്ങനെ തടവിക്കൊണ്ട് ചോദിക്കുകയുണ്ടായി, എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത് എന്ന് ചോദിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ആ പാടുകള് കാണിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. പിന്നീട്
നരസിംഹ ഭഗവാൻ ആ ശരീരത്തിൽ സ്പർശിച്ചതിന്. ഓക്കെ, അപ്പോ ധാരാളം ലീലകൾ നടന്നിട്ടുണ്ട് മായാപൂരിൽ തന്നെ ഈ നരസിംഹ ഭഗവാന്റേതായിട്ട്. അപ്പോൾ എല്ലാ രീതിയിലും ഭക്തന്മാർക്ക് സംരക്ഷണത്തിനായിട്ട് ഉള്ളതാണ് നരസിംഹ ഭഗവാൻ. ഓക്കെ, അപ്പൊ നമ്മുടെ ഭക്തിയിലെ എല്ലാ വിഘ്നങ്ങളും തീർക്കുവാനായിട്ട് നമുക്ക് നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഗർജന്തം ഗർജന്തം പഠിക്കണം. ഗർജന്തം ഗർജയൻ വിജവൽ ചോദയന്ത ഹദന്തം തൂപ്യന്തം താപയന്ത വിവിധ സേവയന്ത ശിവന്തം വന്ദന്തം രോസയൻ ദിശിശിര സമ്മരൻ ഫലന്തം വിശ്വന്തം കൂനയൻ സന്നികരെ ദിവ്യസ്മി നമാമി. സത്യം വിധാതും സത്യം വിധാ നിജവിത്യഭാഷിത യാത്യം ചബൂർ അഖിലേഷു ജാത്മന ആദർശത സ്തംഭേശവായ നാഗം നമഃ. നമ്മൾക്ക് മനുഷ്യൻ പറഞ്ഞാല് മനുഷ്യനല്ല മൃഗമല്ല. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഓക്കെ, അവനോട് കുറെ സമയം ഡ്രാമ ചെയ്യുന്ന നരസിംഹമായിട്ട് പിള്ളേരും തുള്ളുന്നു വരുന്നൊക്കെ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, നരസിംഹദേവ് ഭഗവാൻ की जय, प्रहलाद महाराज की जय, श्री प्रभुपाद की महाराज की जय, निताय गौर प्रेमानंदे हरे ഹരേ കൃഷ്ണ. ധാരാളം കാര്യങ്ങളുണ്ട് നരസിംഹ ഭഗവാനെ കൂടി പറയാനായിട്ട്. നമ്മുടെ ഭാഗവതത്തിൽ തന്നെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താ എടുക്കേണ്ടതെന്ന് ഒരു തീരുമാനത്തിലെത്തിയിരുന്നില്ല. അപ്പോൾ എന്താ നരസിംഹ ഭഗവാൻ തോന്നിച്ചിരുന്നത് മായാപൂരിലെ നരസിംഹ ഭഗവാനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ നമുക്കറിയാം എല്ലാ സ്കോണിലും നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നു. എല്ലാ എന്താ പറയാ, ഭക്തിയിലുള്ള എല്ലാ തടസ്സങ്ങളും നീക്കുന്നതിനും നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നരസിംഹ ഭഗവാൻ കാരുണ്യം കാണിക്കും, അല്ലെ? ഇവിടെ പ്രഹ്ലാദ് മഹാരാജ് ഇപ്പം പറഞ്ഞതുപോലെ അത്രയും അഹൈതുകമായിട്ടുള്ള കാരുണ്യമാണ് നരസിംഹ ഭഗവാൻ എന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുക്കാം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് തിരിച്ചെടുക്കാം. അപ്പൊ ഇന്ന് സന്ധ്യ വരെ ഉപവാസമാണ് കേട്ടോ. പറ്റുന്ന രീതിയിൽ എടുക്കാം. നിർജ്ജലായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, അല്ലെ ഏകാദശി പ്രസാദം കഴിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഓരോരാളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എടുക്കാം. പറ്റുന്ന രീതിയിലൊക്കെ വ്രതം എടുക്കുക കേട്ടോ. സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യാം. സന്ധ്യാരതി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് വൈകിട്ട് അമ്പലത്തിലും പരിപാടി ഉണ്ട്, കീർത്തനവും പിന്നെ ലക്ഷ്മി നരസിംഹ ഭഗവാന് അഭിഷേകമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ ചെറിയ മൂർത്തിയുണ്ട്. അപ്പോൾ അതിന് അഭിഷേകമൊക്കെ ഉണ്ടാവും. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് പിടിച്ചെടുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജഗന്നാഥ് നന്നായിട്ട് ഹരേ കൃഷ്ണ പ്രഭുജി. ജഗന്നാഥ് ഹരേ കൃഷ്ണ. അവിടെ പോയി ഓടിപ്പോയാ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. രാത്രി എന്ത് പ്രസാദവും കഴിക്കാമോ, അതോ ഏകാദശി പ്രസാദാണോ? ഹരേ കൃഷ്ണ. അതെയോ, ഇപ്പൊ നിർജ്ജലെല്ലാം എടുക്കുന്ന ആള് എന്തോ വെള്ളം കുടിച്ചിട്ട് ബ്രേക്ക് ചെയ്യാം. പിന്നെ മറ്റുള്ള രീതിയിൽ എന്താ പറയാ, വെള്ളം കുടിച്ചവര് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് ബ്രേക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെയാണ്. അത് ഓരോരാളുടെ രീതിയാണ്. ചില ആൾക്കാരൊക്കെ ഇന്ന് ഏകാദശി പ്രസാദം മാത്രം കഴിക്കും, നാളെ ധാന്യങ്ങൾ കഴിക്കും. അത് ഓരോരാളുടെ ഇതിനായിട്ട് കഴിക്കാം. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇന്ന് തന്നെ വൈകിട്ട് തന്നെ നരസിംഹദേവിന് ഫീസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഓഫർ ചെയ്തിട്ട് അതൊക്കെ കഴിച്ച് ബ്രേക്ക് ചെയ്യും. അപ്പോൾ അത് ഓരോരാളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇപ്പൊ ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. ഓക്കെ, വീരം മഹാവിഷ്ണും ജനന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യും നമാമി. ജയ നരസിംഹ, ശ്രീ നരസിംഹ, ജയ ജയ ശ്രീ നരസിംഹദേവ. नरसिंहदेव भगवान की जय, प्रहलाद महाराज की जय, श्री प्रभुपाद की जय, महाराज की जय,